हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा हरे कृष्णा हरे कृष्णा माता जी। എല്ലാവർക്കും हरे പ്രണാമം. कृष्ण माता जी। हरे कृष्णा हरे माता जी। हरे कृष्णा हरे कृष्णा माता हरे जी। कृष्णा हरे कृष्णा हरे कृष्णा माता जी। हरे कृष्णा हरे कृष्णा हरे कृष्णा माता जी। हरे कृष्णा എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം येन തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം येन ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം. ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ गोपेश गोपिका कांता राधा कांत नमोस्तुते. तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. എല്ലാവർക്കും പ്രണാമം. ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ അധ്യായം എന്താണ്? അധ്യായം 11 വിശ്വരൂപം. അപ്പൊ അതിനു മുന്നേ നമുക്ക് ഇന്നലെ എന്താണ് നമ്മൾ മനസ്സിലാക്കിയത് 10ാമത്തെ അധ്യായത്തിൽ നിന്ന് നോക്കാം. ഇന്നത്തെ അധ്യായമായിരുന്നു വിഭൂതി യോഗം. അതായത് ഭഗവാന്റെ വിഭൂതി എന്ന് പറഞ്ഞാൽ ശക്തികളാണ്. ഭഗവാന്റെ എന്തൊക്കെയാണ് ശക്തികൾ, അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? അതായത് നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ജ്ഞാനം അതീന്ദ്രിയമാണ്, നമുക്ക് ഭഗവാനെ കാണാൻ കഴിയില്ല എന്ന്. പക്ഷേ ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാനെ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് എങ്ങനെയാണ് ഗ്രഹിക്കാൻ പറ്റുക, എങ്ങനെ കാണാൻ പറ്റും ഭഗവാനെ എന്നുള്ളത് കാണിച്ചു തരാണ് വിഭൂതി യോഗത്തിൽ ഭഗവാൻ. അപ്പൊ ഭഗവാൻ ആരൊക്കെ ആകുന്നു എന്നൊക്കെ നമുക്ക് പറഞ്ഞു തന്നു ഇന്നലത്തെ അധ്യായത്തിൽ. പക്ഷേ ഭഗവാൻ പറയാണ് ദേവന്മാർക്ക് പോലും ഋഷികൾക്ക് പോലും ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല എന്നും കൂടി ഭഗവാൻ പറയാണ്. പിന്നെ നമ്മൾ ചതുർശ്ലോകി ഭഗവത്ഗീത മനസ്സിലാക്കി. അതായത് 8ഉം 9ഉം 10ഉം 11 ശ്ലോകങ്ങൾ എന്താണ്? അത് ചതുർശ്ലോകി ഭഗവത്ഗീതയാണ്. അപ്പൊ അതിലെന്താ നമ്മൾ മനസ്സിലാക്കിയത്? അതിൽ നമുക്ക് ഭഗവാന്റെ കൂടെയുള്ള നമ്മുടെ സംബന്ധ, അഭിധേയ, പ്രയോജനം എന്ന 3 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. പിന്നെ ഭഗവാൻ പറയുന്നു 10:25 അതായത് ഞാൻ യജ്ഞങ്ങളിൽ വെച്ച് ഞാൻ ജപയജ്ഞം, അതായത് ജപയജ്ഞോസ്മി എന്ന് പറയും. അതായത് ഹരിനാമ ജപമാണ് ഭഗവാൻ, യജ്ഞങ്ങളിൽ വെച്ച് ഹരിനാമ ജപമാണ് ഭഗവാൻ എന്ന്. അപ്പൊ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ അതിന്റെ പ്രസക്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. പിന്നെ ഭഗവാൻ പറയുന്നു ആരാണോ ഭഗവാന്റെ എന്താ പറയാ ഭക്തി ചെയ്ത് മുന്നോട്ട് പോകുന്നത്, ഭക്തിയിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുന്നത്, അവർക്ക് എന്താണ് സംഭവിക്കുക? അവർക്ക് ഭഗവാൻ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് അവരെ മുക്തരാക്കി കൊടുക്കുന്നു. പിന്നീട് എന്താ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കി കുതിരകളിൽ വെച്ച് ഭഗവാൻ ആരാ പറയുന്നത്? ഉച്ചശ്രവസ് എന്ന കുതിരയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ചതുർമുഖ ബ്രഹ്മനാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. പിന്നെ ഭഗവാൻ എന്താണ് ഈ എന്താ പറയാ അവസാനം ഭഗവാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിയുമ്പോൾ ഈ എന്താ പറയാ ഭഗവാൻ എന്താണ് ഉപമിക്കുന്നത് എന്താണ്? നമ്മുടെ ചൈതന്യ മഹാപ്രഭു, അതായത് ഭക്തിയുത സേവനത്തിനെ ഭഗവാൻ ഉപമിക്കുന്നത് എന്തിനെ കൊണ്ടാണ്? അത് വിത്തിനെ പോലെയാണ്. അത് നമുക്ക് എന്താണ്, നമ്മുടെ ഹൃദയത്തിൽ വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് കൃഷ്ണന്റെ കരുണ മൂലം അല്ലെങ്കിൽ ഗുരുവിന്റെ കൃപ മൂലം നമുക്ക് ആ വിത്ത് കിട്ടുന്നത്. ഏത് വിത്ത്? ഭക്തി എന്നുള്ള ആ വിത്ത് കിട്ടുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മുടെ ഹൃദയത്തിൽ നട്ടു വളർത്തണം. ആ നട്ടു വളർത്തുമ്പോൾ നമ്മൾ ജലസേചനം നടത്തണം. എങ്ങനെയാണ് ജലസേചനം നടത്തുക? ഹരിനാമ ജപത്തിലൂടെ ജലസേചനം നടത്തുമ്പോൾ ആ വിത്ത് മുളച്ച്
അതിങ്ങനെ ചെടിയായി വളർന്ന് വളർന്ന് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ 7 ആവരണങ്ങളുണ്ട്. ലെയേഴ്സ് എന്ന് പറയും, കവറിങ് എന്ന് പറയും. ആ 7 ആവരണങ്ങളെ അത് എന്താ പറയാ, ആ തോട് തുളച്ച് അത് എവിടെ പോകും? അത് പരവ്യോമത്തിൽ, അതായത് ആധ്യാത്മിക ആകാശം എന്ന് പറയും. ആ പരവ്യോമത്തിൽ എത്തി വൈകുണ്ഠങ്ങളും അപ്പുറത്ത് കടന്ന് അത് ആ ഭഗവാന്റെ എന്താ പറയാ പരമോന്നത ഉത്കൃഷ്ടമായ ഗോലോക വൃന്ദാവന ധാമത്തിലേക്ക് എത്തി. അവിടെയാണ് കൃഷ്ണനുള്ളത്. അപ്പൊ ആ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ അത് ആശ്രയിക്കുന്നു, അവിടെ അത് വിശ്രമിക്കുന്നു. അങ്ങനെയാണ് ഭക്തിയുത സേവനം അവിടെ തുടരും. അത് 5 രസങ്ങളിലാണ് അവിടെ ഗോലോക വൃന്ദാവനധാമത്തില് തുടരുക. അങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് ഭഗവാൻ പറഞ്ഞു. അവസാനം ഈ വിഭൂതികളെല്ലാം പറഞ്ഞു കഴിഞ്ഞ് അർജുനൻ ഭഗവാനോട് പറഞ്ഞു, അങ്ങ് പവിത്രമായ ധാമമാണ്, പരബ്രഹ്മനാണ്, അങ്ങ് എന്താണ് പരമമായ ധാമവും പവിത്രവും സനാതനനാണ്, അങ്ങ് അഭൗതികനും ആദിപുരുഷനും അജനും അവ്യയനാണെന്ന് പറഞ്ഞു എന്ന് അവസാനം അർജുനൻ പറഞ്ഞു നിർത്താണ്. ഇപ്പൊ നമുക്ക് നോക്കാം അധ്യായം 11 വിശ്വരൂപം. അപ്പൊ ഈ വിശ്വരൂപം എന്ന് പറഞ്ഞാല് വിരാട രൂപമാണ്, ഭഗവാന്റെ വിരാട രൂപ ദർശനമാണ്. അപ്പൊ നമ്മളിപ്പോ ഇന്നലെ വിഭൂതികളെ മനസ്സിലായി. അപ്പൊ നമുക്ക് 8ാമത്തെ അധ്യായത്തില് അർജുനൻ 8 ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു ഭഗവാനോട്. അതായത് എന്താണ്? കിം ബ്രഹ്മ കിം അധ്യാത്മ കിം കർമ്മ പുരുഷോത്തമ, പിന്നെ ആദിഭൂതം കിം, ആദി ദൈവം ച കിം എന്നൊക്കെ ചോദിച്ചു. അപ്പൊ എന്താണ് ആദി ദൈവം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ ആദി ദൈവം എന്താ ഭഗവാൻ പറഞ്ഞേ? സൂര്യനും ചന്ദ്രനും ഉൾക്കൊള്ളുന്ന, ദേവന്മാരും ഒക്കെ ഉൾക്കൊള്ളുന്ന എന്റെ ആ വിശ്വരൂപ ദർശനമാണ് എന്താ പറയുന്നത്, അത് എന്താ പറയാ, അതാണ് ആദി ദൈവം. അത് നമുക്കിപ്പോ മനസ്സിലാക്കാം. ഈ അധ്യായത്തിൽ എങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞത് ആദി ദൈവം എന്ന് കാണിച്ചത്. അപ്പൊ അത് ഇപ്പൊ നമുക്ക് ശരിക്കും നമുക്ക് മനസ്സിലാക്കാം. അതാണ് വിരാട്ട രൂപം ഭഗവാന്റെ. അപ്പൊ ഈ വിശ്വരൂപത്തിൽ എന്താണ് ഭഗവാൻ എല്ലാരും കാണിക്കുകയാണ്. അതായത് ദേവന്മാർ, സകല ദേവന്മാരും ദേവിമാർ എല്ലാവരും ഭഗവാനിൽ ഭഗവാന്റെ ഒരു അവതാരമാണ്, ഭഗവാന്റെ ഒരു അംശമാണ് അതൊക്കെ എന്നുള്ളത് നമുക്ക് ഈ അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ എല്ലാത്തിൽ നിന്നും എല്ലാവരും വന്നത് എവിടെയാണ്? ഭഗവാനിൽ നിന്നാണ് വന്നത്. അപ്പൊ ഉത്ഭവസ്ഥാനന്മാരാണ് ഈ ഭഗവാനാണ് എന്ന് നമുക്ക് മനസ്സിലായി. ഇപ്പൊ നമുക്കൊരു പാലിൽ നിന്ന് നമുക്ക് നെയ്യ് ഉണ്ടാക്കാം, വെണ്ണ ഉണ്ടാക്കാം, തൈരുണ്ടാക്കാം, പിന്നെ പനീർ, ഇങ്ങനെയുള്ള പല സാധനങ്ങളും നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ ആ മൂലം ആരാണ്? ഇത് എല്ലാത്തിനും മൂലം എന്താണ്? പാലാണ്. അതേപോലെ ഭഗവാൻ കൃഷ്ണൻ അവതാരിയാണ്, ഭഗവാൻ അവതാരമല്ല, ഭഗവാൻ അവതാരിയാണ്. അപ്പൊ ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിക്കുന്നത്, അപ്പൊ ഭഗവാനിൽ നിന്നാണ് എല്ലാം സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പൊ ഭഗവാൻ ഉത്ഭവസ്ഥാനം, ഉറവിടമാണ് എല്ലാത്തിനും എന്ന് നമുക്ക് ഇതിൽ നിന്ന്, ഈ അധ്യായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇപ്പൊ എല്ലാം പറയുന്ന ഭഗവാൻ എന്താണ്? ഭഗവാന്റെ ആ വിഭൂതികളെ എങ്ങനെ നമുക്ക് ദർശിക്കാൻ കഴിയും? ഭഗവാൻ ആ ആദി ദൈവ രൂപത്തിന്റെ ആ ദർശനം കൊടുക്കുകയാണ് ഇപ്പോ അർജുനന്. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച മദനുഗ്രഹായം പരമം ഗുഹ്യമധ്യാത്മ സംഗീതം യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. അർജുന പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ ഭഗവാനോട് അർജുനൻ പറയാണ്, അതായത് ഇന്നലെ ഞാൻ ഒരുപാട് ഭഗവാന്റെ വിഭൂതികൾ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ ആ വിഭൂതികളെ കുറിച്ചെല്ലാം അർജുനൻ കേട്ടു കഴിഞ്ഞപ്പോൾ ഇപ്പൊ ആ വ്യാമോഹങ്ങളെല്ലാം എന്റെ തീർന്നിരിക്കുന്നു. അപ്പൊ ഒരു ബോധോദയം ഉണ്ടായിരിക്കുകയാണ് അർജുനൻ. എന്താണ്? ബോധോദയം ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ ഭഗവാനെ ശരിക്കും മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോ അർജുനൻ. അടുത്ത എന്താ പറയാ നമുക്ക് നോക്കാം. ഏവമേതദ് യഥാർത്ഥത്വം ആത്മാനം പരമേശ്വര ദൃഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വരം പുരുഷോത്തമ. എന്താ പറയാ, ഹേ പരമ പുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ ആവിഷ്കാരത്തിൽ എങ്ങും അങ്ങ് ഉൾചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ ഇവിടെ അർജുനൻ എന്താ ചെയ്യണേ? അർജുനൻ ആഗ്രഹിക്കുകയാണ്, ഭഗവാനോട് പറയാണ് എന്റെ ഇപ്പൊ വ്യാമോഹങ്ങളൊക്കെ തീർന്നു, എനിക്ക് ഭഗവാൻ ഇപ്പൊ ശരിക്കും മനസ്സിലാവണം അർജുനന്. അപ്പൊ അർജുനൻ പറയണേ, അങ്ങിപ്പോ എന്റെ മുമ്പിൽ നിൽക്കുന്നു ദ്വിഭുജാധാരിയായിട്ട്, പക്ഷെ ഞാൻ ഇത് കാണാൻ ആഗ്രഹിക്കും. ഏത്? പറഞ്ഞില്ലേ ഭഗവാൻ അതിദൈവം, അതായത് എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു രൂപമാണ് ആ വിശ്വരൂപം. അതിനെ കാണാൻ ഇപ്പൊ അർജുനൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ അർജുനന് അതിന്റെ ആവശ്യമില്ല, പക്ഷെ അർജുനൻ എന്തുകൊണ്ടാണ് ഇത് കാണാൻ ആഗ്രഹിക്കുന്നത്? സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ്. ഭഗവാൻ എന്താ പറയാ, ഒരു അവതാരിയാണ്, അവതാരമല്ല. ഭഗവാൻ ഈ ഭൂമിയിലേക്ക് അവതരിക്കുമ്പോൾ സാധാരണ മനുഷ്യരൂപത്തിൽ വരുമ്പോൾ എല്ലാവരും തെറ്റിദ്ധരിക്കുകയാണ്, ഭഗവാൻ ഒരു സാധാരണ മനുഷ്യൻ എന്ന പോലെ എല്ലാവരും കരുതാണ്. അപ്പൊ അതുകൊണ്ട് ആ സാധാരണ മനുഷ്യന്മാർക്ക്, അതായത് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി, അതായത് ഭഗവാനിൽ ആ വിശ്വാസം ഉളവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ അർജുനൻ ആവശ്യപ്പെടുന്നത്. അല്ലാതെ അർജുനന് വേണ്ടിയിട്ടല്ല, ഇത് നമുക്കൊക്കെ വേണ്ടിയിട്ടാണ്. കാരണം ഭാവിയിൽ നമുക്കറിയാം
അതെന്താന്ന് വെച്ചാൽ ഭാവിയിൽ ഒരുപാട് പേര് ആൾക്കാർ വരും, വന്നിട്ട് എന്ത് പറയും അവര്, നമ്മളെല്ലാം ഭഗവാന്റെ അവതാരമാണ്, ഞങ്ങൾ അങ്ങനെ എന്താ പറയാ, ആ ഞങ്ങളൊക്കെ ഓരോ അവതാര പുരുഷന്മാർ എന്ന് പറഞ്ഞ് അവര് അവകാശപ്പെടും. അതുകൊണ്ട് അവർക്കൊരു മാനദണ്ഡമാക്കുകയാണ് ഭഗവാൻ ഇവിടെ. അതായത് അർജുനൻ അത് ഈ വിശ്വരൂപം ആവശ്യപ്പെടുന്നത് ഇതൊരു മാനദണ്ഡമാകട്ടെ. നാളെ ആരെങ്കിലും ഭാവിയിൽ വന്ന് ഞാൻ ഒരു അവതാര പുരുഷനാണെന്ന് അവകാശപ്പെടുമ്പോൾ അവർക്ക് ഇത് കാണിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം ഇത് ഭഗവാന് മാത്രമേ സാധിക്കാവുന്ന ഒരു കാര്യമാണ് ഈ വിശ്വരൂപ ദർശനം. അത് ഭഗവാന് മാത്രമേ കൊടുക്കാൻ പറ്റൂ എന്നുള്ളത്, അത് ആ വിശ്വാസം എന്താ പറയാ ഉളവാക്കാൻ വേണ്ടിയിട്ടും മാനദണ്ഡമാക്കി വെക്കാൻ വേണ്ടിയിട്ട് നാളെ ആരും അവകാശപ്പെടാൻ പാടില്ല ഞാൻ ഭഗവാന്റെ അംശമാണെന്നോ ഞാൻ ഭഗവാന്റെ അവതാര പുരുഷനാണെന്നോ ആരും പറയാൻ പാടില്ല. കാരണം അതൊരു മാനദണ്ഡമാക്കി വെക്കുകയാണ് ഇവിടെ ഏത് ഈ വിശ്വരൂപം. അതിനു വേണ്ടിയിട്ടാണ് ഈ അർജുനൻ ആവശ്യപ്പെടുന്നത് ഭഗവാനോട്, എനിക്കത് കാണിച്ചു തരൂ. സാധാരണയായിട്ട് ഭക്തന്മാർക്ക് ഭഗവാന്റെ ശ്യാമസുന്ദരമായ ദ്വിഭുജാധാരിയായിട്ടുള്ള കൃഷ്ണനെ കാണാനാണ് ആഗ്രഹം, അല്ലാതെ അവർക്ക് വിശ്വരൂപത്തിൽ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ ഇതിനൊക്കെയാണ് ഈ അർജുനൻ ആവശ്യപ്പെടുന്നത്. അതായത് സാധാരണ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താനും പിന്നെ അതൊരു മാനദണ്ഡമാക്കിയിട്ട് നാളെ ആരും അവകാശപ്പെടാൻ പാടില്ല ഞാൻ ഭഗവാന്റെ അംശമാണോ അവതാരം എന്ന് പറയാൻ പാടില്ല. അതുകൊണ്ട് വേണ്ടിയിട്ടാണ് ഇത് അർജുനൻ ആവശ്യപ്പെടുന്നത് ഇവിടെ. ശ്രീ ഭഗവാൻ ഉവാച പശ്യ മേ പാർത്ഥ രൂപാണി ശതശോധ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണ കൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലും ഉള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ ഇപ്പൊ ഭഗവാൻ പറയണേ, ആവശ്യപ്പെട്ടുള്ളൂ എനിക്ക് കാണണം. അപ്പൊ ഭഗവാൻ പറയണേ, എന്റെ ആ പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങൾ, ഒരുപാട് വർണ്ണങ്ങൾ നിറഞ്ഞതും ഒരുപാട് ആകൃതികൾ, ഡിഫറെന്റ് ആയിട്ടുള്ള ആ ഷേപ്പ് ആകൃതികളുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ ഇപ്പോ നീ കണ്ടുകൊള്ളൂ എന്ന് ഭഗവാൻ പറയാണ്. ഭഗവാന്റെ ഓരോ അവതാരങ്ങൾക്കും ഇപ്പൊ നമുക്ക് പറയാം, ഭഗവാൻ ഇപ്പൊ ഒരുപാട് അവതാരങ്ങളുണ്ട്. അതായത് നരസിംഹാവതാരം, ശ്രീരാമ, അങ്ങനെ വാമന, അങ്ങനെ ഓരോ അവതാരങ്ങൾ നമുക്കറിയാം. വാമന, പിന്നെ മത്സ്യ, കൂർമ്മ, ഇങ്ങനെയുള്ള ഓരോ അവതാരങ്ങളുണ്ട് ഭഗവാന്റെ. അപ്പൊ എല്ലാ അവതാരങ്ങൾക്കും എന്താണ്, ശാശ്വതമായ ഒരു ധാമമുണ്ട്, വൈകുണ്ഠ ധാമമുണ്ട് എല്ലാ അവതാരങ്ങൾക്കും. അതിനൊക്കെ ശാശ്വതമാണ് അവതാരങ്ങൾ. പക്ഷേ ഈ വിശ്വരൂപ ദർശനം താൽക്കാലികമാണ്, ഇത് ശാശ്വതമല്ല, ഇത് വെറും എന്താ പറയുക സ്ഥിരമായതല്ല. ഇത് അർജുനൻ ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രം ഭഗവാൻ കാണിച്ചു കൊടുക്കാണ്, അല്ലാതെ ഇത് ശാശ്വതമായ ഒരു രൂപമല്ല വിശ്വരൂപ ദർശനം. പക്ഷേ ഭഗവാന്റെ എല്ലാ മറ്റുള്ള അവതാരങ്ങളും എന്താണ്, അത് സ്ഥിരമായ അവതാരങ്ങളാണ്. അതിനൊക്കെ ഓരോ ധാമങ്ങളുണ്ട്, അതായത് വൈകുണ്ഠ ധാമങ്ങൾ എല്ലാത്തിനും ഉണ്ട്. പക്ഷെ ഇത് സ്ഥിരമല്ലാത്ത ഒരു രൂപമാണ് ഭഗവാന്റെ കാണിച്ചു കൊടുക്കാൻ പോകുന്നത്. न तु मां शक्यसे द्रष्टुम् अनेनैव स्वचक्षुषा ദിവ്യം ദദാമി തേ ചക്ഷു പശ്യ മേ യോഗമൈശ്വരം. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു, എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ പറയാണ്, നിന്റെ ഈ ചക്ഷു എന്ന് പറഞ്ഞ കണ്ണ്, നേത്രം. അപ്പൊ ഭഗവാൻ പറയണം, നിന്റെ ഈ നേത്രങ്ങൾക്ക് എന്നെ കാണാൻ പറ്റില്ല. സാധാരണയായിട്ട് കാണാം, പക്ഷെ എങ്കിലും ഭഗവാന്റെ ആ എന്താ പറയാ ദിവ്യമായ ആ വിശ്വരൂപ ദർശനം കാണാൻ കഴിയില്ല സാധാരണ ചക്ഷു. കാരണം നമ്മുടെ ചക്ഷുസ് എന്ന് പറയുമ്പോൾ ചർമ്മ ചക്ഷുസ്, ശാസ്ത്ര ചക്ഷുസ്, ദിവ്യ ചക്ഷുസ്, പ്രേമ ചക്ഷുസ് എന്നുണ്ട്, ഒരുപാട് ചക്ഷുകളുണ്ട്. അപ്പൊ നമ്മൾ ഈ ചർമ്മ ചക്ഷുസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ ഇന്ദ്രിയങ്ങൾക്ക് ഉള്ള കണ്ണുകളാണ് ചർമ്മ ചക്ഷുസ്. അപ്പൊ അതുകൊണ്ട് കാണാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയാൻ, ഞാൻ ദിവ്യ ചക്ഷുസ് തരാം. ഇതേപോലെ ഭഗവാൻ ഒരാൾക്കും കൂടി ദിവ്യ ചക്ഷുസ് ആർക്കാ കിട്ടിയിട്ടുണ്ടായിരുന്നേ? നമ്മൾ ആദ്യത്തെ അധ്യായത്തിൽ പഠിച്ചു. ആർക്കാണ് അത്? ആർക്കായിരുന്നു കിട്ടിയിരുന്നത്? സഞ്ജയനായിരുന്നു. അതെ, സഞ്ജയൻ. ആ, ദിവ്യ ചക്ഷുസ് സഞ്ജയൻ ഉണ്ടായിരുന്നു. കാരണം അതാരാ കൊടുത്തത്? വ്യാസദേവൻ. വ്യാസദേവന്റെ ശിഷ്യനായതുകൊണ്ട് വ്യാസദേവൻ ദിവ്യ ചക്ഷുസ് സഞ്ജയന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ആരാ കാണുന്നത്? സഞ്ജയനും കാണാണ്. ഇതിപ്പോ അർജുനന് കാണിച്ചു കൊടുക്കുമ്പോ അതേപോലെ സഞ്ജയൻ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ധൃതരാഷ്ട്രക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാണ്. അതായത് യുദ്ധക്കളത്തിൽ ഇതൊക്കെ നടക്കാണ്. അവിടെ ഇപ്പൊ ഇങ്ങനെ അർജുനൻ ചോദിച്ചു, അപ്പൊ ഇങ്ങനെ ദൈവം എന്താ പറയാ, ശ്രീ ഭഗവാൻ ഇപ്പൊ കൃഷ്ണൻ ഇപ്പൊ കാണിച്ചു കൊടുക്കാൻ പോവാണ് ദിവ്യരൂപം, അതായത് വിശ്വരൂപം കാണിച്ചു കൊടുക്കാൻ പോവാണെന്ന് ഇവിടെ ഇരുന്നുകൊണ്ട്, കൊട്ടാരത്തിൽ ഇരുന്നുകൊണ്ട് സഞ്ജയനും കാണാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, ഇപ്പൊ ഞാൻ നിനക്ക് ദിവ്യ ചക്ഷുസ് നൽകാം, എന്നിട്ട് യഥേഷ്ടം കണ്ടുകൊള്ളു എന്റെ ആ ദിവ്യ രൂപം എന്ന് ഭഗവാൻ പറയാണ്. അപ്പോ ഈ ദിവ്യ ചക്ഷുസ് എങ്ങനെയാണ്? അത് നമുക്ക് ആ കണ്ണുകൊണ്ട് മാത്രമാണ്, ഭഗവാന്റെ ആത്മീയ നേത്രം കൊണ്ടാണ് നമുക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയുള്ളൂ. അല്ലാണ്ട് നമുക്ക് സാധാരണ കണ്ണിൽ നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് പറയുന്നത്, വീക്ഷണം മാറ്റാനാണ് ഭഗവാൻ പറഞ്ഞത്. നമ്മൾ ആ വീക്ഷിക്കുന്ന രീതി നമുക്ക് ഇപ്പൊ മാറ്റണം ഭഗവാനെ കാണണമെങ്കിൽ. ഇപ്പൊ നമുക്കറിയാം, കാരണം നമ്മുടെ ഈ ചർമ്മ ചക്ഷുസ് എന്ന് പറഞ്ഞു, ചർമ്മ ചക്ഷുസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സാധാരണ കണ്ണുകൾക്ക്, ഭൗതികമായ കണ്ണുകൾക്ക് അത് ലിമിറ്റേഷൻസ് ഉണ്ട്, അതായത് പരിമിതികളുണ്ട്. അതിൽ നമുക്ക് ഒരുപാട് ചെറുതും, അതായത് ഒരുപാട് അകലെ വിദൂരത്തിലുള്ളതും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പൊ നമുക്ക് ഒരുപാട് ചെറുതും, ഇപ്പൊ നമുക്ക് കൊറോണ വന്നു, നമുക്ക് ആർക്കെങ്കിലും മനസ്സിലായി ആ വൈറസിനെ കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല. അതുകൊണ്ട് എന്താണ് നമ്മൾ മൈക്രോസ്കോപ്പ് യൂസ് ചെയ്യും അല്ലെ? ഈ മൈക്രോസ്കോപ്പ് മുഖാന്തരം നമ്മൾ ഒരുപാട് ചെറിയ സാധനങ്ങളെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ വിദൂരത്തുള്ള സാധനങ്ങളെ കാണാൻ നമ്മൾ ടെലിസ്കോപ്പ് ഉപയോഗിക്കും. അപ്പൊ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മുടെ കണ്ണുകൾക്ക് പരിമിതി ഉണ്ട്. ഇപ്പൊ നമുക്ക്
ഈ ചിത്രത്തിൽ കാണാം, ഒരു ആപ്പിൾ ഇങ്ങനെ ഒരു കണ്ണാടിയുടെ മുന്നിൽ വെച്ചിരിക്കുക. ആ കണ്ണാടിയുടെ മുന്നിൽ നമുക്ക് കണ്ണാടി നോക്കുമ്പോൾ നമുക്ക് ആപ്പിൾ കാണുമ്പോൾ എങ്ങനെ അത് നല്ല ഭംഗിയായിട്ടുണ്ട്. പക്ഷെ അതിന്റെ പുറകുവശത്ത് എന്താണ്, അത് കടിച്ചു വെച്ചിരിക്കുന്ന ആപ്പിളാണ്. പക്ഷെ ആ ബാക്ക് സൈഡിലുള്ളത് നമുക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാകുന്നില്ല. അപ്പൊ അതേപോലെയാണ് നമ്മുടെ കണ്ണുകൾക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറ്റിപ്പോകും. കാരണം നമുക്ക് കാണാൻ ഒരു പരിമിതി ഉണ്ട്, അതിൽ കൂടുതൽ നമുക്കൊന്നും കാണാൻ കഴിയില്ല എന്നുള്ളത് പറയാണ്. അപ്പൊ ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനൻ കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അർജുനൻ എന്താണ്, ഭഗവാൻ ഇപ്പൊ പറഞ്ഞില്ല എന്റെ വിഭൂതികൾ ഇതൊക്കെയാണ് ഇതൊക്കെ പറഞ്ഞപ്പോ അതിനിപ്പോ കാണാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. സാധാരണയായിട്ട് ഭക്തന്മാർക്ക് ഭഗവാന്റെ വിശ്വരൂപ ദർശനത്തിൽ ഒരു താല്പര്യം ഉണ്ടാവില്ല. ഭഗവാനെ അവർക്ക് എങ്ങനെ കാണാൻ ഈ ശ്യാമസുന്ദർ, ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ശ്യാമസുന്ദരമായിട്ട് കൊഴലും പിടിച്ചിരിക്കുന്ന ഭഗവാനെ കാണാനാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷെ ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ബോധ്യപ്പെടുത്താനാണ് ഈ അർജുനൻ ഇത് ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞ ആ വാക്കുകൾ ഒരു സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല. അത് ശരിക്കും അത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അത് സാധൂകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അർജുനൻ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് ആവശ്യപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും വേണം. അതുകൊണ്ടൊക്കെയാണ് ഇപ്പൊ അർജുനൻ ഈ ദിവ്യദർശനം കാണിക്കാൻ ആവശ്യപ്പെടുന്നത്. ശ്ലോകം അവിടെ ഇല്ല, ഞാൻ വായിക്കാം. അപ്പൊ ഇപ്പൊ സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ് ആർക്ക്, ധൃതരാഷ്ട്രക്ക് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ഈ കാഴ്ച കണ്ടുകൊണ്ട് പറഞ്ഞു കൊടുക്കാണ്. സഞ്ജയൻ പറയാണ്, അങ്ങനെ പറഞ്ഞു കൊടുക്കാണ്. അതായത് അനേക വക്ത്ര നയനം അനേകാദ്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകോ ധൃതായുധം ദിവ്യമാല്യാംബധരം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ആ വിശ്വവ്യാപ്തമായ ആ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അപ്പൊ നമുക്ക് ഈ ചിത്രത്തിൽ കാണാം, ഒരുപാട് ഭഗവാൻ കാണിച്ചു കൊടുക്കാണ്. എണ്ണമറ്റ മുഖങ്ങളുണ്ട്, കൈകളുണ്ട്, കണ്ണുകളുണ്ട്. പിന്നെ അനേക ദിവ്യ ആഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേക ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ചിത്രത്തിൽ കാണാം നമുക്ക് ഓരോ കയ്യിൽ ഓരോ ആയുധങ്ങളുണ്ട് ഭഗവാന്റെ. അപ്പൊ ഓരോ കയ്യിൽ അനേകായിരം ഓരോ കൈകളിൽ എന്താണ് ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ഭഗവാൻ ദിവ്യമായ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞിരിക്കുകയാണ്. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും ആയ അമേയവും സർവ്വവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പൊ ഭഗവാൻ ഇത് സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ് ധൃതരാഷ്ട്രർക്ക്. ഭഗവാൻ ഇപ്പൊ വിശ്വരൂപം ദർശനം കാണിച്ചു കൊടുക്കാണ് അർജുനന്. അപ്പൊ ആ ദർശനം ഇങ്ങനെയൊക്കെയായിരുന്നു. അനേകായിരം മുഖങ്ങളും കൈകളും, ആ ഓരോ കയ്യിലും ആയുധങ്ങളും സുഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിട്ടുണ്ട് ഭഗവാൻ. ഒരുപാട് ദിവ്യ മാലകൾ അണിഞ്ഞിട്ടുണ്ട്. അത്ഭുതാവഹവും തേജോമയമാണ് ആ രൂപം എന്ന് പറഞ്ഞു കൊടുക്കാണ്. ദിവ്യ സൂര്യ സഹസ്രസ്യ ഭവേദ്യുഗ പദുത്തിതാ യദി സദൃശീ സാ സ്യാദ്ഭാസസ്തസ്യ മഹാത്മനഃ. ആയിരം സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ആ വിശ്വാസമായ ആ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ആ പ്രഭാപൂരം എങ്ങനെയായിരുന്നു, ഇത് കമ്പയർ ചെയ്യണം, ഉപമ കൊടുക്കാണ്. ഇപ്പൊ ഭഗവാന്റെ ആ ദിവ്യ രൂപത്തെ ഉപമിക്കുകയാണ്. എന്താണ് ഉപമിക്കുന്നത് ഇവിടെ, അത് 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദയിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ പ്രകാശം. നമുക്കറിയാം 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദയിച്ചാൽ എന്തായിരിക്കും ആ പ്രഭാപൂരം, അതാണ് അതിനെക്കുറിച്ചാണ് ഇപ്പൊ ഉപമിക്കുന്നത്. ഇവിടെ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കാണ് ആ ഉപമ ചെയ്ത്. അതായത് 1000 സൂര്യത്തിന്റെ പ്രകാശമായിരുന്നു ആ ഭഗവാന്റെ വിശ്വരൂപം കാണാൻ. അതിന് തുല്യമാണ്. നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാവുന്നതിലും അപ്പുറത്താണ് ഈ വിശ്വരൂപം. അതാണ് ഉപമ ചെയ്തു കൊടുക്കുന്നത് ഇപ്പൊ. അർജുന ഉവാച പശ്യാമി ദൈവം സ്തവ ദേവദേവ സർവാംസ്തതോ ഭൂത വിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ്ച സർവാനുരഗാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരുടെയും മറ്റു സകല ജീവജാലങ്ങളുടെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ആ ബ്രഹ്മദേവൻ, അതേപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അപ്പൊ ആരൊക്കെയാണ് ഇവിടെ അർജുനൻ കാണുന്നത്? അപ്പൊ അർജുനൻ പറഞ്ഞു കൊടുക്കണം, അതായത് ആ ദിവ്യരൂപം വിശ്വരൂപം ദർശനം കൊടുക്കാണ് ഇപ്പൊ ഭഗവാൻ ദർശനം കൊടുക്കുമ്പോ അർജുനൻ പറയാണ്, കൃഷ്ണ, ഞാൻ അവിടുത്തെ ശരീരത്തിൽ എല്ലാം കാണാണ്, ഭഗവാന്റെ ശരീരത്തിലാണ് എല്ലാം. അപ്പൊ അതൊക്കെ കാണാൻ എന്താണ് കാണുന്നത്? താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ആ ബ്രഹ്മദേവനെ കാണുന്നു, ശിവനെ കാണുന്നു, പിന്നെ ദിവ്യ സർപ്പഗണങ്ങളെ കാണുന്നു, ഋഷികളെ കാണുന്നു. അങ്ങനെ എല്ലാവരെയും കാണുകയാണ് അർജുനൻ.
अनेक बाहुधर वक्त्रनेत्रं पश्यामि त्वां सर्वतो अनन्तरूपं न अन्तं न मध्यं न पुनस्तावधिं പശ്യാമി വിശ്വേശ്വര വിശ്വരൂപം. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. അപ്പൊ ഇതെന്താ പറയുന്നത്? അപ്പൊ അർജുനൻ പറയാണ്, അതായത് ഒരു ആദി അന്ത്യം, അതായത് എവിടുന്നാണ് തുടങ്ങിയത്, ഇത് എവിടെയാണ് അവസാനിക്കുന്നതെന്നും അർജുനന് മനസ്സിലാകുന്നില്ല. ഭഗവാന്റെ അങ്ങനെ ആ മൊത്തം വ്യാപിച്ചിരിക്കുകയാണ്, സർവ്വവ്യാപിയായിട്ട് നിൽക്കുകയാണ് ഭഗവാൻ. ഇപ്പോ ആ ഭഗവാൻ പറയാണ്, ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ കാണുന്നതെല്ലാം എണ്ണമറ്റ കൈകളും, അത് നമുക്ക് ഒരു കണക്കെടുക്കാൻ പറ്റുന്നില്ല, ഉദരങ്ങളും കാണുന്നു, വായുകൾ കാണുന്നു, കണ്ണുകൾ കാണുന്നു. അപ്പൊ ഇങ്ങനെ ഈ ഭീകരമായിട്ടാണ് വിശ്വരൂപം ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നത് അർജുനന്. അപ്പൊ ഇതൊക്കെ കാണാൻ അർജുനൻ പറയാണ്, എനിക്ക് ഇതിന്റെ ഒരു തുടക്കം എവിടെയാ, ഇതിന്റെ ഒരു അവസാനം എവിടെയെന്നൊന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പറക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസം കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. അതായത് ആളിക്കത്തുന്ന ആ തീയിന് ഉപമിക്കുകയാണ്. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യൻ, നമുക്കറിയാം, നമുക്ക് എന്താ പറയുക, നട്ടുച്ച വെയിലിൽ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ സൂര്യനെ നമുക്ക് നോക്കാൻ പറ്റുമോ? നമുക്ക് കാണില്ല. നമുക്ക് നമ്മുടെ അഞ്ചിപ്പിക്കുന്ന ആ ഒരു പ്രകാശമാണ് സൂര്യന്റേത്. അതേപോലെ പറയാണ് അർജുനൻ പറയാണ്, കണ്ണഞ്ചിപ്പിക്കുന്നതും ചൂഴെ പറക്കുന്നതും മഹാജ്യോതിസാണ്, ആര് വിശ്വരൂപം കാണുന്നതാണ്. അപ്പൊ ഇത് ദുർദുഷമാണ്, എനിക്ക് കാണാൻ കഴിയുന്നില്ല, വളരെ ബുദ്ധിമുട്ടാകുന്നു അങ്ങയുടെ ഈ രൂപം കാണാൻ. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും പിന്നെ ഗദകളും ചക്രങ്ങളും, നമ്മൾ പറഞ്ഞില്ലേ, എല്ലാ ആയുധങ്ങളും ഭഗവാന്റെ ഓരോ കയ്യിൽ ഓരോ ആയുധങ്ങളുണ്ട്. അപ്പൊ ചക്രങ്ങളും ഗദകളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പൊ എവിടെ നോക്കിയാലും കാണാണ്, ഓരോ രൂപങ്ങൾ കാണാണ്. പക്ഷെ ഒന്നിനും ഒരു തുടക്കം മനസ്സിലാവുന്നില്ല, ഒരു അവസാനം മധ്യം എവിടെയെന്നൊന്നും അർജുനന് മനസ്സിലാകുന്നില്ല. അതാണ് അർജുനൻ പറയുന്നത് ഇവിടെ. അമീചത്വാം ധൃതരാഷ്ട്രസ്യ പുത്രാഃ സർവേ സഹൈവാവനി പാലസംഘൈഃ ഭീഷ്മോ ദ്രോണസൂതപുത്രസ്തഥാസൗ സഹാസ്മദീയൈരപി യോധമുഖൈഃ. അപ്പൊ ധൃതരാഷ്ട്രപുത്രന്മാർ എല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും, ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരെല്ലാവരും അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷ്ട്രങ്ങൾക്കിടയിൽ പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞറിയുന്നു. അപ്പൊ ഇവിടെ എന്താ കാണുന്നത്? എന്ത് സീനാണ് ഇവിടെ കാണുന്നത്? എന്ത് ദൃശ്യമാണ് ഇപ്പൊ അർജുനൻ കാണുന്നത്? ഭഗവാന്റെ ആ ഭീകരമായ ദൃശ്യമാണ് ഇവിടെ കാണുന്നത്. അതായത് ധൃതരാഷ്ട്രപുത്രന്മാർ, അതായത് ആപ്പോസിറ്റ്, നമ്മൾ പറയില്ലേ, ആ വിരോധ പക്ഷത്തിൽ, അതായത് പ്രതിപക്ഷത്തിൽ നിൽക്കുന്ന ആ എന്താ പറയാ, ധൃതരാഷ്ട്രരുടെ, അതായത് ദുര്യോധനാദികൾ എല്ലാവരും, പിന്നെ അവരെ സഹായിക്കുന്ന രാജാക്കന്മാർ എല്ലാവരും, പിന്നെ എന്താ പറയാ, ഭീഷ്മർ ആയിക്കോട്ടെ, ദ്രോണർ ആയിക്കോട്ടെ, കർണൻ എന്നിവരെല്ലാവരും കൂടിയിട്ട് എന്താണ്, ഭഗവാന്റെ ആ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തില് ഭഗവാന്റെ ആ വിശ്വരൂപം എന്ന ആ വായ്ക്കുള്ളിലേക്ക് എല്ലാവരും കടന്നു പോവുകയാണ്, ഉള്ളിലേക്ക്. എന്നിട്ട് എന്താ പറയുന്നത്? ദംഷ്ട്രങ്ങൾക്കിടയിൽ, ദംഷ്ട്രം എന്ന് പറഞ്ഞാൽ ആ പല്ലുകൾ, ഭഗവാന്റെ ആ പല്ലുകൾക്കിടയിൽ പെട്ട് അവരുടെ ശിരസ്സുകൾ, അവരുടെ തലകളെല്ലാം ചതഞ്ഞറിഞ്ഞു പോവുകയാണെന്ന് അർജുനൻ പറയാണ്. അപ്പൊ ഇതൊക്കെ ഒരു വളരെ ദിവ്യമായ ഭീകരമായ ദൃശ്യമാണ് ഇപ്പൊ അർജുനൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കാണിച്ചു കൊടുക്കാണ് ഇപ്പൊ ഭഗവാൻ. ആഖ്യാതിമേകോ ഭവാനുഗ്രരൂപോ നമസ്തുതേ ദേവവര പ്രസീദ വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ. ആദി പുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പൊ അർജുനൻ പേടിക്കുകയാണ്. കാരണം ഭഗവാനോട് ആവശ്യപ്പെട്ടു എനിക്ക് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ കാണിച്ചു കൊടുക്കാണ്. പക്ഷെ ഈ ദൃശ്യങ്ങളെല്ലാം കാണുമ്പോ എന്താണ് ചെയ്യുന്നത്? അർജുനന് വളരെയധികം പേടി തോന്നാണ്. അപ്പൊ പറയാണ്, ദേവാദിദേവ, ആ ആദിദേവ, പിന്നെ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. അങ്ങ് ഇത്രയും ഭീകരമായ രൂപം കാണുമ്പോ പേടിയാവണം. അപ്പൊ ചോദിക്കണം, അങ്ങ് ആരാണ്, എനിക്കൊന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. അപ്പൊ ഞാൻ പ്രണമിക്കുകയാണ്, എന്നിൽ കനിയണമേ, എനിക്ക് ദയ കാണിക്കണേ. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അപ്പൊ അങ്ങയെക്കുറിച്ച് ഇനിയും എനിക്ക് മനസ്സിലാക്കണം. അങ്ങയുടെ ദൗത്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അർജുനൻ പേടിച്ചിട്ടിരിക്കുകയാണ് ഇപ്പൊ ഇതൊക്കെ കണ്ടിട്ട്. കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്താ ഋതേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേ അവസ്ഥിതാ പ്രത്യനികേഷു യോധാഃ തസ്മാത് ത്വാം ഉത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രുൻ ഭുങ്ക്ഷേ രാജ്യം സമൃദ്ധം മയൈവൃതേ നിഹതാ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു,
സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവർ ഒഴികെ രണ്ട് കക്ഷിയിലും പെട്ട യോദ്ധാക്കളെ എല്ലാവരും കൊല്ലപ്പെടും. അപ്പൊ ഭഗവാൻ എന്താണ് പറയുന്നത്? അതായത് ഞാൻ കാലമാകുന്നു. ഭഗവാൻ ആരാൻ ചോദിച്ചില്ലേ? അപ്പൊ പറയാൻ ഞാൻ കാലമാകുന്നു. ഇന്നലത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു അഹം മൃത്യു സർവ ഹരശാഹം. അതായത് ഭഗവാൻ കാലമാകാണ്. അപ്പൊ എല്ലാവരെയും നശിപ്പിക്കുന്ന കാലമാകുന്നു ഭഗവാൻ. അപ്പൊ പറയുന്നു സംഹരിക്കുന്ന കാലം, എല്ലാവരെയും സംഹരിക്കുന്ന കാലമാകുന്നു. ഈ കാണുന്ന ജനങ്ങൾ, ഇവിടെ കാണുന്ന അർജുനന്റെ സൈഡിലായിക്കോട്ടെ, അതായത് ദുര്യോധനന്റെ സൈഡിലായിക്കോട്ടെ, ആരുടെ സൈഡിലായാലും ഈ കാണുന്ന ജനങ്ങളെ എല്ലാം എന്താണ് ഞാൻ നശിപ്പിക്കാൻ വന്നിരിക്കുകയാണ്, ഇവിടെ സന്നിഹിതനായിരിക്കുകയാണ്. അപ്പൊ പാണ്ഡവർ ഒഴികെ, അതായത് പാണ്ഡവർ ഒഴികെ ബാക്കി എല്ലാവരും രണ്ട് സൈഡിലും പാണ്ഡവരെ സഹായിക്കാൻ വന്നിട്ടുള്ള സൈന്യമായിക്കോട്ടെ, ദുര്യോധനകളുടെ സൈന്യമായിക്കോട്ടെ, അതും എല്ലാവരും ഉൾപ്പെടെ എന്താ പറയുന്നത്, രണ്ട് കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ എല്ലാവരും കൊല്ലപ്പെടും. ഭഗവാൻ പറയാണ് എല്ലാവരും കൊല്ലപ്പെടുന്നു. ഭഗവാൻ ആദ്യമേ പറഞ്ഞു കൊടുക്കാണ്. ഇതൊക്കെ യുദ്ധത്തിന് മുന്നേ കാഴ്ചയാണ്. ഭഗവാൻ എന്നിട്ടും പറഞ്ഞു കൊടുക്കാണ് എല്ലാവരും കൊല്ലപ്പെടും. എന്നിട്ട് എന്താ പറഞ്ഞ, അതിനാല് എഴുന്നേറ്റ് നിൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ. അതുകൊണ്ട് നീ, കാരണം യുദ്ധം ചെയ്യില്ല എന്നാണല്ലോ അർജുനൻ പറഞ്ഞു. അപ്പൊ പറയാണ് ഭഗവാൻ, അതുകൊണ്ട് നീ എഴുന്നേറ്റ് നിൽക്ക്, യുദ്ധം ചെയ്യേ. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ല മാതാജി. കേക്കുന്നില്ല. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. കേക്കുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. കുഴപ്പമില്ല, അതിന് നെറ്റ്വർക്ക് ഇഷ്യൂ ആയിരിക്കും. മാതാജി ജോയിൻ ചെയ്യും. കേക്കുന്നില്ല. മാതാജി ലെഫ്റ്റായി. ഹരേ കൃഷ്ണ. മാതാജിക്ക് എന്തെങ്കിലും നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടാവും. വരുമായിരിക്കുമല്ലേ. വരും. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. ശോഭന മാതാജി വന്നിട്ടുണ്ട്. മാതാജി ഒന്ന് ഹോസ്റ്റ് ആക്കുവോ? ഹോസ്റ്റ് ആക്കണേ. ശോഭന മാതാജി ഒന്ന് ഹോസ്റ്റ് ആക്കണേ. നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടായിരുന്നു. ഹോസ്റ്റ് അല്ല, ഹോസ്റ്റ് ആക്കണേ. ഹോസ്റ്റ് ആക്കും മാതാജി, ഹോസ്റ്റ് ആക്കണം. ഓക്കെ. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സ്ക്രീൻ ഷെയർ ചെയ്യാം. സ്ക്രീൻ പോയല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. സ്ക്രീൻ ഇല്ല മാതാജി. സ്ക്രീൻ കാണിച്ചു. കാണുന്നുണ്ടല്ലോ. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താണ്, അപ്പൊ ഭഗവാൻ പറയാണ് നീ പേടിക്കേണ്ട, അതുകൊണ്ട് നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യും. കാരണം അർജുനൻ പറഞ്ഞു എനിക്ക് ഒരുപാട്, എന്താ പറയാ, അർജുനൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു അല്ലെ, കാരണങ്ങൾ കൊടുത്തു, എനിക്ക് യുദ്ധം ചെയ്യാതിരിക്കാൻ എന്തൊക്കെ കാരണങ്ങൾ കൊടുത്തു. അപ്പൊ ഇപ്പൊ ഭഗവാൻ പറയണേ അത് കാണിച്ചു കൊടുക്കാണ് വിശ്വരൂപത്തിൽ. അതായത് അവരൊക്കെ ഞാൻ നേരത്തെ തന്നെ കൊന്നു കഴിഞ്ഞു. അപ്പൊ നിനക്കൊന്നും പണിയില്ല. അപ്പൊ നീ എന്താ ചെയ്യണം, നീ വെറും ഒരു ആയുധം, അതായത് ഉപകരണം മാത്രമാണ്. എന്റെ ഒരു ആസൂത്രണത്തിൽ നീ ഒരു ഉപകരണം മാത്രമാണ്. അതുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് നീ യുദ്ധം ചെയ്യേ. യുദ്ധം ചെയ്യുമ്പോ എന്താണ്, നീ രാജ്യം ഭരിക്കേ. രാജ്യം ഭരിച്ചാൽ മതി. അപ്പൊ ഭഗവാൻ ആദ്യമേ പറഞ്ഞു കൊടുത്തു, രണ്ടു സൈഡിലുമുള്ള ആ യോദ്ധാക്കൾ എല്ലാവരും ഞാൻ കൊന്നു കഴിഞ്ഞു, ഞാൻ അവരെല്ലാം കൊന്നു കഴിഞ്ഞു, പാണ്ഡവർ ഒഴികെ. അത് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് നീ എഴുന്നേറ്റ് യുദ്ധം മാത്രം. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് സവ്യസാച്ചിൻ. അപ്പോ നിമിത്ത മാത്രം ഭവ സവ്യസാച്ചിൻ. സവ്യസാച്ചിൻ എന്ന് പറഞ്ഞാൽ രണ്ട് കൈകൊണ്ടും യുദ്ധം ചെയ്യാൻ ഉള്ള കഴിവുള്ളവൻ. അതായത് ഇപ്പൊ നമുക്കൊക്കെ വലത് കയ്യിൽ നമ്മൾ എഴുതും, ഇടത് കയ്യിൽ നമുക്ക് എഴുതാൻ പറ്റില്ല, ഇടത് കയ്യിൽ അല്ലെ. പക്ഷെ അർജുനൻ അങ്ങനെയല്ല. അർജുനന് വലത് കയ്യിൽ എത്ര സാമർഥ്യമുണ്ടോ, അതായത് അമ്പെയ്യാനുള്ള എത്ര കഴിവുണ്ടോ, അതേപോലെ തന്നെ ഇടത് കയ്യിലും അർജുനന് ആ കഴിവുണ്ട്. അപ്പോ രണ്ട് കയ്യിൽ ഒരേപോലെ യുദ്ധം ചെയ്യാൻ കഴിവുള്ളവനാണ് അർജുനൻ. അതുകൊണ്ട് സവ്യസാച്ചിൻ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. 41, 42.
सखेति मत्वा प्रसभं यदुक्तं हे कृष्ण हे यादव हे सखेति अजानता महिमानं तवेदം മയാ പ്രമാദാത്രയേണ വാപി. അവിടെ പറയാണ്, അങ്ങയുടെ യഥാവഹാസാർത്ഥം സത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോതവാപ്യാച്യുത തത്ക്ഷമക്ഷം തത്ക്ഷാമയേ ത്വമഹം പ്രമേയം. ഇവിടെ പറയാണ് അർജുനൻ, അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്ത് എന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ ഹേ യാദവ ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലൊക്കെ പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാൻ ഇതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ അർജുനൻ പറയണ, ഈ വിശ്വരൂപം കണ്ടു കഴിഞ്ഞിട്ട് അർജുനൻ ആകെ പേടിച്ചു കഴിഞ്ഞപ്പോ ഭഗവാനോട് പറയണേ, അതായത് ഞാൻ ഭഗവാന്റെ ഈ കാര്യങ്ങളൊന്നും മനസ്സിലാകാതെ തന്നെ ഞാൻ അങ്ങയെ സഖ, ചങ്ങാതി എന്നൊക്കെ എന്തൊക്കെയോ വിളിച്ചു, കൃഷ്ണ ഹേ യാദവ മാധവ എന്നൊക്കെ വിളിച്ചു. അങ്ങനെ ഒരുപാട് നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഒരേ കിടക്കയിൽ കിടക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, വിഹരിക്കുമ്പോൾ, അങ്ങനെയൊക്കെ ഞാൻ വിനോദിക്കുമ്പോഴൊക്കെ ഞാൻ അങ്ങയെ പരിഹസിച്ചിട്ടുണ്ട് അറിയാതെ. അങ്ങയുടെ ഈ ഒരു മഹത്വം എന്തെന്ന് അറിയാതെ ഞാൻ അങ്ങയെ പരിഹസിച്ചിട്ടുണ്ട്. അപ്പോ അതിനൊക്കെ ഞാൻ ഇതായിപ്പോ മാപ്പ് ചോദിക്കുകയാണ് എന്നും പറഞ്ഞു അർജുനൻ താഴെ ഇരുന്ന് പേടിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു അവസരം നമ്മൾ എവിടെ കണ്ടു? 2-ാമത്തെ അധ്യായത്തിൽ 7-ാമത്തെ ശ്ലോകത്തിൽ കണ്ടു. അതായത് അർജുനനും കൃഷ്ണനും എന്താ പറയുക, മിത്രന്മാരാണ്, രണ്ട് സുഹൃത്തുക്കളാണ്. പക്ഷെ ആ സുഹൃത്ത് ബന്ധം മാറി അവിടെ എന്താണ് സംഭവിച്ചത്? ആ സമയത്ത് ഗുരു ശിഷ്യ ബന്ധമാകുമ്പോഴും അർജുനൻ ഇതേപോലെ താഴെ ഇരുന്ന് ഭഗവാനിൽ നിന്ന് ആ ജ്ഞാനം നേടാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് വിനയത്തോടുകൂടി. ഇപ്പൊ അതേപോലെ വിശ്വരൂപം കണ്ടു കഴിഞ്ഞ് അർജുനൻ വീണ്ടും ഞെട്ടുകയാണ്. ഭയങ്കര ഒരു പേടി വരികയാണ് അർജുനൻ ആ വിശ്വരൂപം എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് പറയാണ്, ഞാൻ എന്തെല്ലാം വിളിച്ചു, എന്തെല്ലാം അപഹസിച്ചു, അപ്പൊ അങ്ങയെ ഒന്നും മനസ്സിലാക്കാതെയാണ് ഇതൊക്കെ സംഭവിച്ചു പോയത്. പക്ഷേ എനിക്ക് മാപ്പ് നൽകിയാലോ എന്നും അർജുനൻ പറയാണ്. മാതേ വൃഥാ മാ ച വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീദൃഗ്മേദം വ്യപേത പുനസ്ത്വം തദേവ മേ രൂപമിദം പ്രവശ്യ. എന്റെ ഈ ഭീബത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ ഇനി നീ ആഗ്രഹിക്കുന്ന ആ രൂപം കാണാം. അതായത് ഭഗവാന് മനസ്സിലായി, അതായത് അർജുനൻ പേടിച്ചിരിക്കുകയാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് പറയണം, എന്റെ ഈ ഭീബത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനായി. ഭഗവാന് 12 രസങ്ങളുണ്ട്. എത്രയുണ്ട്? 12 രസങ്ങളുണ്ട്. അതായത് 5 രസം പ്രൈമറി, പ്രാഥമികമായിട്ടുള്ള 5 രസങ്ങളും പിന്നെ സെക്കൻഡറി രസങ്ങളും ഉണ്ട്. അപ്പൊ അങ്ങനെ അതിലൊരു രസമാണ് ഭീബത്സ രൂപം. അതായത് ഹാസ്യ, ദാസ്യ, പിന്നെ അത്ഭുത, രൗദ്രം, ഭീബത്സ, ഭയാനക എന്നുള്ള രസങ്ങളുണ്ട്. ശാന്ത, സഖ്യ, വാത്സല്യ, ദാസ്യ, പിന്നെ മാധുര്യ എന്നുള്ള രസങ്ങളുണ്ട്. അപ്പൊ അതിലൊരു രസമാണ് ഭീബത്സ രൂപം. അപ്പൊ അങ്ങനെ ആ പേടിപ്പിക്കുന്ന ആ രൂപത്തെ കണ്ടിട്ട് നീ സംഭ്രാന്തനായിരിക്കുകയാണ്. അപ്പൊ ഇനി നീ ശാന്തി കൈവരിക്കൂ, സമാധാനം കൈവരിക്കൂ. അപ്പൊ ഇനി ഞാൻ സ്വസ്ഥത കൈവരിക്കൂ. ഞാൻ ഇനിയിപ്പോ അടുത്തത് നിനക്ക് ഇഷ്ടമുള്ള രൂപം ഞാൻ കാണിച്ചു തരാമെന്ന് ഭഗവാൻ പറയാണ്. സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തതോക്ത്വാ സ്വകം രൂപ ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപുർമഹാത്മാ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജാരൂപം കാണിച്ചു കൊടുത്തു. അപ്പൊ ഭഗവാൻ എന്താണ് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അർജുനൻ പേടിച്ചു എന്ന് കണ്ടപ്പോ ഇങ്ങനെ ചതുർഭുജാധാരിയായിട്ട് ആ വിശ്വരൂപം എല്ലാം നിർത്തിക്കഴിഞ്ഞു. ആ വിശ്വരൂപം അവസാനിപ്പിച്ച് ഇപ്പൊ ചതുർഭുജാധാരിയായിട്ടുള്ള ഈ രൂപം ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുത്തിട്ട് പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോടുകൂടിയ ഭഗവാന്റെ സാധാരണ രൂപം കൈകൊള്ളുകയും ചെയ്തു. ഏതാണ് ഭഗവാന്റെ സാധാരണ രൂപം? അതായത് ഇരു കൈകളോടുകൂടിയ ശ്യാമസുന്ദര രൂപമായതാണ് ഭഗവാന്റെ ഇപ്പൊ നമുക്ക് ഈ ചിത്രത്തിൽ കാണാം. പുറകുവശത്ത് എന്തുണ്ട്? ഏതാണുള്ളത്? ചതുർഭുജാധാരിയായിട്ട് വിഷ്ണു രൂപം. പിന്നെ അത് കഴിഞ്ഞിട്ട് മുന്നിൽ കാണാം ദ്വിഭുജാധാരിയായിട്ടുള്ള ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം ഭഗവാൻ കാണിച്ചു കൊടുക്കാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാവും? ഭഗവാന്റെ സാധാരണ രൂപമാണ് യഥാർത്ഥമായ രൂപം. അപ്പൊ ഈ രൂപമാണ് വളരെ ദുർലഭമാണ്, മറ്റുള്ളവർക്കും കൂടി ഇത് കാണാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു രൂപമാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. ഭക്ത്യാ
ത്വനന്യയാ ശക്യാ അഹമേവം വിധോർജുന ജ്ഞാതും ദൃഷ്ടും ച തത്വേന പ്രവിഷ്ടും ച പരന്തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനും കഴിയുള്ളൂ. അപ്പൊ അവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, അതായത് എന്നെ എങ്ങനെ കാണാൻ പറ്റും എന്ന് പറഞ്ഞു. അതായത് എന്നെ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ ഈ ശ്യാമസുന്ദരമായ വിഭുജാധാരിയായിട്ടുള്ള ആ രൂപത്തിൽ നമുക്ക് ഭഗവാനെ കാണാനും മനസ്സിലാക്കാനും ഒക്കെ കഴിയുള്ളൂ. അത് ഭക്തി ഉണ്ടായിരിക്കണം, ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രം. പിന്നെ ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനും കഴിയുകയുള്ളൂ എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ ഭക്തിയോട് എന്ന് വെച്ചാൽ നാമം ജപിച്ചുകൊണ്ടും നമ്മൾ ഭഗവാനെ ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാന്റെ ഈ എന്താ പറയാ ശ്യാമസുന്ദരമായ ഈ രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇതൊരു കഥയാണ് നമുക്ക് ലാസ്റ്റ് പറഞ്ഞത്. ഇപ്പൊ എന്താണ്? വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈകൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റു ആദിമമായ എന്താ പറയാ ദ്വിഭുജ കൃഷ്ണ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അതായത് വൈദിക സാഹിത്യങ്ങൾ അനുസരിച്ച്, അതായത് ആദ്യം ഭഗവാൻ എന്താ കാണിച്ചു കൊടുത്ത? വിശ്വരൂപം മാറ്റിയെടുത്തിട്ട് ഭഗവാൻ ചതുർഭുജാധാരിയായിട്ട് നിന്നു കൊടുത്തു. അപ്പോഴും ഭഗവാൻ എന്താ പറയാ അർജുനന് സമാധാനം കൈവന്നില്ല, അതായത് സ്വസ്ഥത കൈവരിക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ട് ഭഗവാൻ എന്തായി? സ്വരൂപമായ ദ്വിഭുജ, അതായത് സ്വരൂപം, ഭഗവാന്റെ സ്വരൂപം ഏതാണ്? ഇരു കൈകളുള്ള ആ രൂപമാണ് സ്വരൂപം. അപ്പൊ ശ്യാമസുന്ദര രൂപമാണ്, അതായത് ദ്വിഭുജാധാരിയായിട്ടുള്ള സ്വരൂപം കാണിച്ചു കൊടുത്തു ഒടുവിൽ. അങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പൊ ഇപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവും? ബാക്കിയുള്ള ഏത് രൂപങ്ങളായാലും ഭഗവാന്റെ വിഷ്ണു വിസ്താരങ്ങൾ, അതായത് വിഷ്ണു രൂപങ്ങളാവട്ടെ, നമ്മൾ പറഞ്ഞില്ലേ 3 വിഷ്ണു രൂപങ്ങളും ഭഗവാന്റെ ഏതൊരു അവതാരങ്ങളും അതൊക്കെ എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്? ഭഗവാന്റെ അതൊക്കെ ഉത്ഭവിച്ചത് എവിടെ നിന്നാണ്? ഭഗവാന്റെ ഈ ദ്വിഭുജാധാരി രൂപത്തിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് അവസാനത്തെ ശ്ലോകമാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. അവിടെ മത്കർമ്മ കൃന്മത് പരമോ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു മാമേതി പാണ്ഡവ. ഇവിടെ ഭഗവാൻ 5 കാര്യങ്ങൾ പറയുന്നു. അതായത് എന്താണ് 5 കാര്യങ്ങൾ, എങ്ങനെയാണ് ഭഗവാന്റെ ഒരു ഭക്തനായി തീരാ എന്നുള്ളത് 5 കാര്യങ്ങൾ ഇവിടെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? പ്രിയപ്പെട്ട അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കർമ്മങ്ങളുടെയോ അതല്ലെങ്കിൽ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ ലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തന് നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കാൻ കഴിയുമെന്ന് ഭഗവാൻ പറഞ്ഞു. എന്താണ് ഫസ്റ്റ് ആദ്യം പറഞ്ഞ കാര്യം? മത് കർമ്മ കൃൻ എന്ന് പറഞ്ഞാല് എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക. എന്താണ് ആദ്യത്തെ? മത് കർമ്മ കൃൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക. മത് പരമോ, എന്നെ പരമം ലക്ഷ്യമാക്കുക, ഭഗവാനെ തന്നെ, വേറെ ആരെയല്ലാതെ ഭഗവാനെ മാത്രം പരമ ലക്ഷ്യമാക്കുക. മത് ഭക്ത, എന്നിൽ ഭക്തിയുടെ സേവനത്തിൽ മുഴുകുക. 3-ാമത്തെ കാര്യം. 4-ാമത്തെ പറഞ്ഞു സംഘവർജിത, അതായത് കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ. ഭക്തി എങ്ങനെ ചെയ്യണം? നമ്മൾ കാമ്യകർമ്മങ്ങൾ, അതായത് നമ്മൾ ഒരു ഫലാസക്തി വെച്ചുകൊണ്ട് ഒരു കർമ്മം ചെയ്യാതെ, ഊഹാപോഹങ്ങൾ, അത് മെന്റൽ സ്പെക്യുലേഷൻ എന്ന് പറയും, അതൊന്നും കൂടാതെ, അതാണ് അനന്യഭക്തി, പ്രേമഭക്തിയോടെ ഭഗവാനെ ചെയ്യണം. അതാണ് സംഘവർജിത. പിന്നെ പറഞ്ഞു നിർവൈര സർവഭൂതേഷു, അതായത് ശത്രുത ഇല്ലാതെ എല്ലാ ജീവജാലങ്ങളിലും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ തീർച്ചയായും ഭഗവാനെ പ്രാപിക്കാൻ കഴിയും. ഇപ്പൊ എന്താണ് 5 കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞത് ഇവിടെ? മത് കർമ്മകൃൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക. മത് പരമോ, എന്നെ പരമ ലക്ഷ്യമാക്കുക. മത് ഭക്ത, എന്നിൽ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുക. സംഘവർജിത, അതായത് കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ. നിർവൈര സർവഭൂതേഷു, അതായത് ശത്രുതയില്ലാതെ എല്ലാ ജീവജാലങ്ങളിലും സുഹൃത് രൂപേണ പെരുമാറുകയും പിന്നെ ചെയ്യുന്ന ഭക്തൻ എന്താണ്? ഭഗവാനെ ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്, പ്രാപിക്കാൻ കഴിയുമെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. പിന്നെന്താ? ഇനിയൊരു 2 ശ്ലോകം കൂടി, അതായത് ഭക്തി രസാമൃത സിന്ധുവിൽ ഒരു ശ്ലോകമുണ്ട്. അതായത് അനാസക്തസ്യ വിഷയാൻ യഥാർഹം ഉപയുഞ്ജത്തെ നിർബന്ധേ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യം ഉച്ചത്തെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിനോടും ആസക്തി ഇല്ലാതെ അതേ സമയം കൃഷ്ണനുമായി ബന്ധപ്പെട്ട എല്ലാറ്റിനെയും നമ്മൾ സ്വീകരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? അയാൾ ഉടമസ്ഥതാ ബോധത്തിൽ നിന്ന് മുകളിലാണ്. എന്നിട്ട് എന്താണ്? മറ്റുള്ളവർ പറയുന്ന പോലെ കൃഷ്ണനുമായുള്ള ബന്ധത്തെ കുറിച്ച് അറിയാതെ എല്ലാം നിരസിക്കുന്ന ഒരാള് തന്റെ ത്യാഗത്തിൽ പൂർണ്ണമല്ല എന്ന് വെച്ചാൽ, ഇപ്പോ
ഇപ്പൊ ഞാൻ പറയാണ്, ഇപ്പൊ നമ്മുടെ ഈ ലാപ്ടോപ്പ് നമ്മൾ ഉപയോഗിക്കുന്നു, മൊബൈൽ ഉപയോഗിക്കുന്നു, ഇതൊക്കെ നമ്മൾ എന്താണ് നമുക്കറിയാം ഭൗതികമായ കാര്യങ്ങളാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ ഭഗവാന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ എന്താണ് അത് യുക്ത വൈരാഗ്യമായി. അതായത് നമ്മൾ എന്ത് നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ടോ അതിനെല്ലാം നമ്മൾ വേണ്ട എന്ന് നിരസിക്കേണ്ട ആവശ്യമില്ല. അത് എന്താ പറയാ, വെറുതെ നമ്മൾ നിരസിച്ച് കളയേണ്ട, നമുക്ക് ഇതൊന്നും വേണ്ട, ഇതെല്ലാം ഭഗവാന്റെ മായയാണെന്നും പറയേണ്ട ആവശ്യമില്ല. എന്തൊക്കെ ഭഗവാൻ നമുക്ക് നൽകിയിട്ടുണ്ടോ എങ്കിലും അതെല്ലാം ഉപയോഗിച്ചിട്ട് നമ്മൾ എന്താണ് ഭഗവാന്റെ ഭക്തിയിൽ, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തുമ്പോൾ അതെല്ലാം യുക്ത വൈരാഗ്യമാവാണ്. അങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്. അതല്ലാതെ ചെയ്യുമ്പോൾ എന്താണ്, എല്ലാം നിരസിക്കുമ്പോൾ ഒരാൾ എന്താണ് ത്യാഗത്തിൽ പരിപൂർണനല്ല, പൂർണ്ണത നേടുന്നില്ല. പിന്നെ അന്യാഭിലാഷിത, ചൈതന്യ ചരിതാമൃതത്തിൽ വരുന്ന ഒരു ശ്ലോകമാണ്, അന്യ അഭിലാഷിത ശൂന്യം ജ്ഞാനകർമാതി അനാവൃതം ആനുകൂലേന ഭക്ത കൃഷ്ണാനുശീലനം ഭക്തിർ ഉത്തമം. അതായത് ഫലപരമായ പ്രവർത്തനങ്ങളിലൂടെയോ ഊഹാപോഹ തത്വചിന്തപരമായോ നമ്മൾ ഭൗതിക ലാഭത്തിനോ വേണ്ടിയിട്ട് ഒന്നും നമ്മൾ നേട്ടത്തിന് വേണ്ടിയിട്ടല്ലാതെ ചെയ്യുന്ന ആ ഭക്തി ഉണ്ടല്ലോ, അതാണ് നമ്മൾ അനന്യ ഭക്തി എന്ന്, ശുദ്ധമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അത് കൃഷ്ണനെ എന്താ പറയുക, സ്നേഹസേവനം സമർപ്പിക്കണം. നമ്മൾ ആ സ്നേഹഭാവത്തോടെ മാത്രം ഭക്തി ചെയ്യണം. അപ്പൊ ഒന്നും അതിൽ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. ഭൗതികമായ നേട്ടങ്ങളോ ലാഭമോ ഒന്നും പ്രതീക്ഷിക്കാണ്ട് നമ്മൾ ആ ചിന്തകളൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ വെറും ഭക്തിക്ക് വേണ്ടി നമ്മൾ ഭഗവാനെ സേവനം ചെയ്യുമ്പോൾ അത് പരിശുദ്ധ ഭക്തിയാകാണ്. നമുക്കിപ്പോ കഥ പറയാം. എന്താ പറയാ, ഒരു ശുദ്ധ ഭക്തന്റെ, ഭഗവാന്റെ ശുദ്ധ ഭക്തന്റെ കഥയാണ് ഇവിടെ. ഇതാണ് ഈ ചിത്രത്തിൽ കാണുന്നതാണ് ഒരു കനകദാസൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ കഥയാണിത്. അപ്പൊ ഈ കനകദാസൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു, തിമ്മപ്പ നായക എന്ന്. ഇദ്ദേഹം ജനിച്ചത് കർണാടകയിലാണ്. കർണാടകയിലെ ഉടുപ്പി എന്ന സ്ഥലം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ മംഗലാപുരത്തിന്റെ അടുത്താണ് ഉടുപ്പി എന്ന സ്ഥലം. ഈ ചിത്രത്തിൽ കാണുന്നത് അവിടുത്തെ വിഗ്രഹമാണ്. അത് അവിടുത്തെ വിഗ്രഹമാണ്, ഉടുപ്പി ശ്രീകൃഷ്ണനാണ്. അപ്പൊ ഈ ശ്രീകൃഷ്ണന്റെ ഏറ്റവും വലിയൊരു ഭക്തനായിരുന്നു ഈ കനകദാസ്. അപ്പൊ ഈ കനകദാസ് എന്താന്ന് വെച്ചാല്, അദ്ദേഹത്തിന്റെ പേര് തിമ്മപ്പ നായകനായിരുന്നു, പിന്നീടാണ് കനകദാസനായിട്ട് മാറിയത്. അപ്പൊ ഈ ഇദ്ദേഹം എന്തായാലും താഴ്ന്ന ജാതിയിൽ ജനിച്ചവനായിരുന്നു. താഴ്ന്ന ജാതിയിൽ ജനിച്ചത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തെ അമ്പലങ്ങളിൽ അലോ ചെയ്തിരുന്നില്ല, ആ ഉള്ളിലേക്ക് കടത്തി വിട്ടിരുന്നില്ല. അപ്പൊ ഒരു ദിവസം പക്ഷെ എന്താ പറയാ, വളരെയധികം ഭക്തനായിരുന്നു, ഭഗവാന്റെ കാര്യങ്ങൾ ഒരുപാട് ഇഷ്ടവും, ഭഗവാന്റെ ആ കീർത്തനങ്ങൾ ആലാപിച്ചുകൊണ്ടും രചിച്ചുകൊണ്ടും പിന്നെ അത് ആലാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി സന്ത കവിയായിരുന്നു, പിന്നെ സംഗീത വിദ്വാനായിരുന്നു. ആ കാലത്ത് എന്താ പറയാ, പുരന്ദരദാസ എന്ന് പറഞ്ഞ, അതായത് നമ്മുടെ ശാസ്ത്രീയ സംഗീതത്തിന്റെ പിതാമഹ എന്ന് പറയും പുരന്ദരദാസർ, അവരുടെ സമകാലീനായിരുന്നു ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹം എന്താണ്, ആ ഭഗവാന്റെ ഭക്തി ഉണ്ട്, പക്ഷെ എന്താന്ന് താഴ്ന്ന ജാതിയിൽ ജനിച്ചതോട് മാത്രം ആരും അന്നത്തെ കാലത്ത് ബ്രാഹ്മണർക്കല്ലാതെ വേറെ ആർക്കും അമ്പലത്തിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇദ്ദേഹത്തിന് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദർശനം നേടാൻ വളരെ ആഗ്രഹമാണ്. അപ്പൊ എന്നും ഭഗവാന്റെ ഭക്തിപൂർവ്വം എന്താ പറയാ കീർത്തനങ്ങളൊക്കെ ആലപിച്ച് നടന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ ഒരു വട്ടം ഇങ്ങനെ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ എത്തുകയാണ്. അവിടെ എത്തിയപ്പോൾ അവിടെയുള്ള ബ്രാഹ്മണന്മാർ ഇദ്ദേഹത്തെ പിടിച്ച് എന്താണ്, ആ അമ്പലത്തിന്റെ പുറകുവശത്ത്, അതായത് പടിഞ്ഞാറേ മതിലിന്റെ ബാക്ക് സൈഡിൽ ഒരു തൂണിൽ പിടിച്ച് ഇദ്ദേഹത്തിനെ കെട്ടിയിടാണ്. ആ കെട്ടിയിട്ടപ്പോൾ എന്താണ്, ഇദ്ദേഹത്തെ കെട്ടിയിട്ടപ്പോ ഇദ്ദേഹം എന്താണ് ചെയ്യുന്നത്, ആ ഭക്തി ആലാപനങ്ങൾ കീർത്തനങ്ങളൊക്കെ ആലാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ സങ്കടത്തോടെ ഭഗവാന്റെ ആ കീർത്തനങ്ങളൊക്കെ ഇങ്ങനെ ആലാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരിക്കലും ഭഗവാന്റെ ഭക്തന്മാരെ കൈവിടുകയില്ല, ഭക്തന്മാർക്ക് ആ സ്നേഹം കാണിക്കാനോ അനുകമ്പ കാണിക്കാനോ ഭഗവാൻ ഒരിക്കലും പിന്മാറുന്നില്ല എന്നുള്ള ആ ഒരുപാട് ആലാപനങ്ങൾ ഇങ്ങനെ വളരെ എന്താ പറയാ സങ്കടത്തോടെ പാടാണ്. അതായത് ഭാഗിലെന്നു തെരുതു സേവയെന്നു കൊടു പ്രഭുവേ എന്നുള്ള ആ കന്നഡത്തിലാണ് ഇദ്ദേഹം പാടുന്നത്. അതിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എന്താണ് പറയുന്നത്, ആ വാതിൽ തുറന്നിട്ട് എനിക്ക് ആ സേവാഭാഗ്യം ഒന്ന് നൽകണേ, എനിക്ക് ഭഗവാനെ അങ്ങ് സേവിക്കാനുള്ള ആ ഭാഗ്യം എനിക്ക് തരണേ എന്നുള്ളിങ്ങനെ പ്രാർത്ഥനയോടുകൂടി ഇങ്ങനെ സങ്കടത്തിൽ പാടാണ്. അങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കാന്ന് വെച്ചാൽ, ഭഗവാൻ നിൽക്കുന്നത് എങ്ങനെയാണ്, ആ കിഴക്ക് വശത്ത് ഇങ്ങനെ ആ മുഖം ചെയ്തിട്ടല്ലേ. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്യും, ഈ ഭക്തന്റെ ഈ ആലാപനം കേൾക്കുമ്പോൾ എന്താണ് ഭഗവാൻ ചെയ്യുന്നത്, ഭഗവാൻ മറുപടി നൽകാണ്. ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ആ കനകദാസർക്ക് മറുപടി നൽകാണ്. അതായത് ഭഗവാൻ സ്വയം തിരിയുണ്ടായി. ഭഗവാൻ സ്വയം തിരിഞ്ഞ്, ആ വിഗ്രഹം സ്വയം തിരിഞ്ഞ് പടിഞ്ഞാറേ മതിലിൽ ഒരു എന്താ പറയാ വിള്ളൽ ഉണ്ടാവാണ്.
അപ്പൊ ആ വിടവിനെ എന്താണ് പറയുക, നമ്മൾ കനകന കിണ്ടി എന്ന് പറയും, അതായത് ദ്വാരം. ആ കനകന്റെ ആ ദ്വാരം എന്നാണ് അത് ഫേമസ് ആയത്. അപ്പൊ ആ ജനാല, അത് ആ കനകന്റെ കിണ്ടി എന്ന് പറയുന്നത്, അതായത് കനകദാസരുടെ അവർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ആ മതിലിൽ ഉണ്ടാക്കിയ ആ വിടവാണ്, ആ ഗ്യാപ്പ്, അത് ദ്വാരമാണ്. അതുകൊണ്ട് ആ ദ്വാരത്തിലൂടെയാണ് കനകദാസർക്ക് ഭഗവാൻ സ്വയം തിരിഞ്ഞു നിന്ന് ദർശനം നൽകുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇന്നും നമ്മളിപ്പോ ഉടുപ്പി പോയി കഴിഞ്ഞാല് നമുക്ക് ആ എന്താ പറയാ, ഉടുപ്പിയിലെ ശ്രീകൃഷ്ണന്റെ വിഗ്രഹം നമുക്ക് ദർശിക്കണമെങ്കിൽ ആ ജനാലയുടെ ബാക്ക് സൈഡിൽ, അതായത് പടിഞ്ഞാറേ ഭാഗത്ത് തിരിഞ്ഞ് ആ ഭഗവാന്റെ ആ മതിലിലൂടെ, അതായത് ആ ജനാലയുടെ മാത്രമാണ് നമുക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയുകയുള്ളൂ. അത് ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ്, എന്റെ ഭക്തനെ ഒരിക്കലും കൈവിടുകയില്ല. അതായത് ഭക്തൻ അത് ഈ ജാതി കുലം മതം മന്യേ ഭഗവാൻ എല്ലാവരെയും സ്നേഹിക്കും. ഭഗവാൻ എന്താണ്, ഭക്തവത്സലനാണ്, ഭവഗ്രാഹിയാണ്, ഭക്ത പരാധീനനാണ്. അത് കാണിച്ചു കൊടുത്തു ഭഗവാൻ. അങ്ങനെ ഒരു സംഭവമാണ് ഉണ്ടായത് ഇദ്ദേഹത്തിന്റെ ഒരുപാട് കഥകളുണ്ട്. അതിൽ ഒരു വട്ടം ഇദ്ദേഹത്തിന്റെ ഗുരു പറയാണ്, എന്താണ്, ഗുരു വ്യാസതീർത്ഥർ ഒരിക്കൽ പറയാണ്, എല്ലാവരോടും പറഞ്ഞു, അതായത് ഭഗവാൻ സർവ്വവ്യാപിയാണ്, ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവസാനം ഭഗവാൻ അവര് പറയാണ്, എന്നിട്ട് എല്ലാ എന്താ പറയാ സ്റ്റുഡൻറ് ശിഷ്യന്മാർക്കും ഓരോ വാഴപ്പഴം കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊക്കെ നിങ്ങൾ ആരും കാണാതെ കഴിച്ചിട്ട് വേണം തിരിച്ചു വരാൻ. അങ്ങനെ പറഞ്ഞു. എല്ലാവർക്കും വാഴപ്പഴം കയ്യിൽ കൊടുത്തു, ഇദ്ദേഹത്തിനും കൊടുത്തു. അപ്പൊ എല്ലാവരും പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോ എല്ലാവരും വരും കൈയോടെയാണ് വന്നത്. ആരുടെ കയ്യിലും വാഴപ്പഴം ഇല്ല, എല്ലാവരും കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹം മാത്രം കഴിക്കാണ്ട് തിരിച്ചു കൊണ്ടുവന്നു. അപ്പൊ ഗുരു ചോദിച്ചു മറ്റുള്ളവരോടൊക്കെ, നിങ്ങളൊക്കെ എവിടെയാണ് കഴിച്ചത് എന്ന്. അപ്പൊ എല്ലാവരും പറഞ്ഞു, ഞാൻ പുതപ്പിന്റെ മറവിലും ഞാൻ വാതിലിന്റെ പുറകിലും നിന്നിട്ടൊക്കെയാണ് കഴിച്ചത് എന്ന്. പക്ഷെ ഇദ്ദേഹത്തിനോട് ചോദിച്ചു, നീ എന്തുകൊണ്ട് കഴിച്ചില്ല? പക്ഷെ ഇദ്ദേഹം പറഞ്ഞു, അങ്ങല്ലേ പറഞ്ഞത്, ഭഗവാൻ സർവ്വവ്യാപിയല്ലേ, ഭഗവാൻ സർവ്വവ്യാപി, ഭഗവാന്റെ സാന്നിധ്യം, അതായത് ദൈവ സാന്നിധ്യം ഇല്ലാത്ത ഒരു ഇടം പോലും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് എനിക്ക് ആരെയും കാണിക്കാതെ എനിക്കിത് കഴിക്കാൻ പറ്റിയില്ല എന്നും പറഞ്ഞു വരികയാണ്. അപ്പൊ അത് ആ ഒരു രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ ഭക്തി. അതുകൊണ്ടാണ് താഴ്ന്ന ജാതിക്കാരനായിരുന്നെങ്കിലും കൃഷ്ണഭക്തി അദ്ദേഹത്തെ ഉയർന്ന തലത്തിലേക്കാണ് എത്തിച്ചിരുന്നത്. അങ്ങനെ ഒരു ഉദാഹരണമാണ് ഈ കനകദാസ്. അതായത് ഭഗവാൻ സ്വയം അമ്പലത്തില് ഭഗവാൻ സ്വയം തിരിയുകയാണ്, ഭഗവാൻ ഭക്തന് വേണ്ടിയിട്ട് സ്വയം തിരിഞ്ഞു ദർശനം കൊടുത്ത ഒരു ഉദാഹരണമാണിത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കവിതകളിൽ, അതായത് അദ്ദേഹം എഴുതിയ ആ കീർത്തനങ്ങളിലൊക്കെ ഈ ജാതിയെക്കുറിച്ച് ആ ജാതിയുടെ പേരിൽ നേരിട്ട ഒരുപാട് അപമാനങ്ങൾ പ്രതിധ്വനിക്കുന്നു. അയാൾ ചോദിക്കാറുണ്ട്, ഭക്തന് എന്ത് ജാതിയാണ്, അല്ലെ, ശരിയല്ലേ? അപ്പൊ ഭക്തന് എന്ത് ജാതിയാണുള്ളത്? ഒരു ജാതിയുമില്ല. അതാണ് ഇപ്പോ ഈ കനകദാസർ ഇങ്ങനെ ആ ഒരു ഭക്തിയുടെ പരമോന്നത ഇതിലേക്ക് എത്തിയ ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ ഇന്നും നമുക്ക് ആ ഉടുപ്പി ശ്രീകൃഷ്ണന്റെ ദർശനം നമുക്ക് ഇങ്ങനെ തന്നെ കിട്ടുക. ആ ജനാലയിലൂടെയാണ് കിട്ടുന്നത്. അതായത് ഭഗവാൻ സ്വയം ഉണ്ടാക്കിയ ഒരു ദ്വാരമാണ്, മതിലില് ആ വിള്ളൽ ഉണ്ടാക്കി ഭഗവാൻ ഉണ്ടാക്കി കൊടുത്തത്, ഭക്തന് വേണ്ടി ചെയ്തു കൊടുത്തത് ആ കാര്യമായിരുന്നു അത്. അങ്ങനെയാണത് പോകുന്നത്. അപ്പൊ ഈ കൃഷ്ണന്റെ ഒരു വിഗ്രഹം എന്ന് പറഞ്ഞാൽ കയ്യിലെ ഒരു കയറും, പിന്നെ എന്താ പറയാ, ആ വെണ്ണ കടയുന്ന ഒരു മത്ത് എന്ന് പറയില്ലേ നമ്മൾ, ആ കടയുന്ന ഒരു ഉപകരണം, അത് പിടിച്ചിട്ടാണ് ഭഗവാൻ കയ്യിൽ ഏന്തി നിൽക്കുന്ന ഒരു രൂപമാണ് നമ്മൾ ഇന്നും എന്താ പറയാ ആ ഉടുപ്പി ശ്രീകൃഷ്ണ അമ്പലത്തിൽ പോയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് കർണാടകയിലാണ്, മംഗളൂർ എന്ന സ്ഥലത്തിന്റെ അടുത്ത് വരും. അപ്പൊ ഇന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ക്വസ്റ്റ്യൻസ് നോക്കാം. അത് കഴിഞ്ഞിട്ട് ഗോലോക ചാട്ട് പറഞ്ഞത്. അർജുനൻ എന്തുകൊണ്ടാണ് വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്? മറ്റുള്ളവർ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിട്ട്. അതെ, മറ്റുള്ളവർക്ക് മനസ്സിലാക്കി. അത് അർജുനന് വേണ്ടിയിട്ടല്ലായിരുന്നു, മറ്റുള്ള ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും. പിന്നെന്താ, നാളെ ആരും ഭാവിയിൽ പറയാൻ പാടില്ലല്ലോ ഞാൻ അവതാര പുരുഷനാണെന്ന്. അതൊരു മാനദണ്ഡമായിട്ട് കണക്കാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കൃഷ്ണന്റെ മറ്റു അവതാരങ്ങളുടെ പ്രത്യേകത എന്താണ്? ശാശ്വതമായ ധാമമുണ്ട് മറ്റു അവതാരങ്ങൾക്കെല്ലാം. അതെ, വിശ്വരൂപം ശാശ്വതമല്ല. സഞ്ജയൻ കണ്ട വിശ്വരൂപം എങ്ങനെയാണ് ധൃതരാഷ്ട്രർക്ക് ഉപമിച്ചു കൊടുത്തത്? 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിട്ടാണ് ഭഗവത് രൂപത്തിന്റെ പ്രഭാവം. അതെ, 1000 സൂര്യൻ ഉപമിച്ചു കൊടുക്കുകയാണ്. 26-27 എന്താണ് പറയുന്നത്? ശ്ലോകം 26-27 ഭഗവാന്റെ വായ്പുള്ളിൽ എല്ലാവരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരെല്ലാം നമ്മുടെ കാരണം പ്രമുഖന്മാരെല്ലാം യോദ്ധാക്കളെല്ലാം ഭഗവാന്റെ ധീരരായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകുന്നു. ഹരേ കൃഷ്ണ. എല്ലാവരും, അതായത് ഭഗവാന്റെ ആ ഭീകരമായ വായ്ക്കുള്ളിൽ എല്ലാവരും കടന്നു പോകുന്നു, അതിവേഗത്തിൽ പോകുന്നു.
ആ ശിരസുകളൊക്കെ ഭഗവാന്റെ ഭക്തർക്കിടയിൽപ്പെട്ട് ചിലരുടെ ദംശനങ്ങൾക്കിടയിൽ ശിരസുകൾ ചതഞ്ഞറിയുന്നു. ചതഞ്ഞറിയുന്നു. അതാണ് ഭഗവാൻ. പിന്നെന്താ 32 ഭഗവാൻ അർജുനനോട് എന്താണ് പറയുന്നത്? ഭഗവാൻ ശ്ലോകത്തില് സമസ്ത ലോകങ്ങളുടെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. പാണ്ഡവരൊഴികെ രണ്ട് കക്ഷിയിലുൾപ്പെട്ട യോദ്ധാക്കൾ എല്ലാവരും കൊല്ലപ്പെടും. കൊല്ലപ്പെടുമെന്ന് പറഞ്ഞു ഭഗവാൻ. 33 എന്താണ് പറയുന്നത്? എഴുന്നേൽക്കൂ, എഴുന്നേറ്റ് പൊരുതി യശസ്സു നേടാൻ തയ്യാറാകും. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പേ കൊന്നു കഴിഞ്ഞു. കേവലം ഒരു ആയുധം മാത്രമാവുന്നേ ഉള്ളൂ. അതെ, നിമിത്ത മാത്രം ഭവ്യസവ്യസാക്ഷി. ഭഗവാന്റെ സാധാരണ രൂപം എന്താണ്? ഇരു കൈകളോടും കൂടിയ കൈകളോടും കൂടിയ ശ്യാമസുന്ദര രൂപം. അതാണ് സാധാരണ രൂപം. 11:54 ഭഗവാനെ എങ്ങനെയാണ് അറിയാൻ കഴിയുക? ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ നേരിട്ട് കാണാനും അറിയുവാനും സാധിക്കുകയുള്ളൂ. 55 എന്താ, എങ്ങനെയുള്ള ഭക്തന് ഭഗവാനെ പ്രാപിക്കാം എന്നാണ് ഭഗവാൻ പറയുന്നത്? വേണ്ടി കർമ്മം ചെയ്യുകയും ഭഗവാൻ ഏർപ്പെട്ടിരിക്കുന്ന കാമങ്ങളുടെയോ വസ്തുക്കളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും കർമ്മവും ചെയ്യുന്നത് ലക്ഷ്യമായി പെരുമാറുന്നതുമായ സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തർക്ക് നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കാം. കാണാൻ കഴിഞ്ഞെന്ന് ഭഗവാൻ പറഞ്ഞു. സ്ക്രീൻ കാണാണ്ടോ? ഗോലോക കാണാണ്ടോ? കാണുന്നുണ്ട് അല്ലേ? അതിനെ കുറിച്ച് മനസ്സിലായി. നമ്മളെപ്പോഴും പറയാറില്ലേ ഗോലോകാന്ന്. എന്താണ് ഈ ഗോലോക ചാർട്ട്? നമുക്ക് നോക്കാം എന്താണെന്ന്. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ഗോലോകധാമം ഉണ്ടെന്ന്. അപ്പൊ ഇവിടെ 3 കാണുന്നുണ്ട് അല്ലെ? ഇവിടെ ആദ്യം കാണുന്നതാണ് ഗോലോകധാമ. ഈ താമര ഇതളുകൾ കാണുന്നുണ്ടല്ലോ, ഇതാണ് ഗോലോകധാമ. അതിന്റെ താഴെ കാണുന്ന ഈ നീല കളറില് മഞ്ഞി നീലയൊക്കെ ആയിട്ടുള്ളത് ഇതാണ് വൈകുണ്ഠ ലോകങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ ഈ താഴെ ഏറ്റവും താഴെ ഈ ബ്ലാക്ക് കളറിൽ ഇത് കാണുന്നുണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചം എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ നമുക്ക് ആലോചിക്കാം, ഈ താഴെ കാണുന്നതാണ് ഭൗതിക പ്രപഞ്ചം. ഇതിലാണ് 14 ലോകങ്ങളുണ്ട്. ആ ഭൗതിക പ്രപഞ്ചത്തിൽ 14 ലോകങ്ങളുണ്ട്. പിന്നെ ഇതാണ് വൈകുണ്ഠങ്ങൾ. അതിന്റെ മുകളിൽ പോയാലാണ് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റുക. ഇതാണ് ഗോലോക. അപ്പൊ ഇവിടെയാണ് ഭഗവാൻ വസിക്കുന്നത്. അപ്പൊ നമുക്ക് കാണാം, അത് കാണിച്ചു തരാം. ഇവിടെ കാണാനുണ്ടോ? ഇതാണ് ശ്രീകൃഷ്ണനും എന്താ പറയാ രാധാറാണിക്കൊപ്പം നിൽക്കുന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ രാധാറാണിക്കൊപ്പം നിൽക്കുന്നതാണ് ഗോലോക വൃന്ദാവന ധാമം. ഈ താമരപ്പൂവിന്റെ എതളുകൾ കാണാനുണ്ടല്ലോ, ഈ 8 എതളുകൾ എന്താണ്? ഇത് ഭഗവാന്റെ ആ അഷ്ടസഖികളോടുകൂടി ഭഗവാൻ ഇവിടെ ഉണ്ടാവും. അതെന്താണ് അഷ്ടസഖി എന്ന് പറഞ്ഞാൽ? ഭഗവാന്റെ 8 സഖിമാർ ഉണ്ടാവും ഭഗവാന്റെ. പിന്നെ ഓരോ ഇതളുകളിലും ഭഗവാന്റെ എന്താണ് ഓരോ ലീലകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇപ്പൊ ഈ ഗോലോകത്തിലേക്ക് ആർക്കാണ് പോകാൻ കഴിയുന്നത്? അതായത് ഭഗവാനെ ഭക്തന്മാർ ആരാണോ ഭഗവാനെ 5 രസങ്ങളിൽ ആരാധിക്കുന്നത് ഭഗവാനെ, അതായത് 5 രസങ്ങൾ നമ്മൾ പറഞ്ഞു: ശാന്തരസ, ദാസ്യരസ, സഖ്യരസ, വാത്സല്യരസ, പിന്നെ മാധുര്യരസ. അതായത് ശാന്തരസ എന്ന് പറഞ്ഞ ഇപ്പൊ ഗോക്കള് നമ്മൾ കണ്ടിട്ടുണ്ട്, അവിടെ മയിലുകളൊക്കെ ആ നിഷ്പക്ഷ ഭാവത്തില് ഭഗവാനെ സ്മരിക്കുന്നത്. പിന്നീട് നമ്മൾ ദാസ്യരസം, സേവനാഭാവത്ത് ഭഗവാന് ഒരുപാട് നമ്മൾ സേവനം ചെയ്തു കൊടുക്കുന്ന ഭാവം. പിന്നെ സഖ്യഭാവം എന്ന് പറഞ്ഞ ഫ്രണ്ടിനെ പോലെ, സുഹൃത്തിനെ പോലെ ആരാണോ കാണുന്നത് അവര്. പിന്നെ വാത്സല്യം എന്ന് പറഞ്ഞ അച്ഛനമ്മ, അതായത് നമുക്ക് അറിയാം യശോദ, പിന്നെ നന്ദ മഹാരാജാവ്, അത് ആ വാത്സല്യം മകൻ എന്ന പോലെ ആരാണോ കൃഷ്ണനെ കാണുന്നത്. പിന്നെ പിന്നെ മാധുര്യം എന്ന് പറഞ്ഞ ഭഗവാനെ ഒരു പ്രേമിയായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാർ, കാണുന്ന ആൾക്കാർക്ക് അത് മാധുര്യ രസം. അങ്ങനെ 5 പ്രൈമറി രസം എന്ന് പറയും നമ്മൾ, പ്രാഥമിക രസങ്ങളുണ്ട്. ആ രസങ്ങളിലൂടെ മാത്രമാണ് നമുക്ക് ഭഗവാന്റെ ഈ ലോകത്തേക്ക് എത്താൻ പറ്റുള്ളൂ. ഇത് ഗോലോക വൃന്ദാവന ധാമമാണ്. പിന്നെ ഇതിന്റെ താഴെ നമുക്ക് ഇതിവിടെ കാണാം. ഇവിടെ എന്താ പറയാ, ഒരു മിനിറ്റ്, ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഓരോന്നും കാണാം. മഥുര, ജഗന്നാഥ് പുരി, ദ്വാരക, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഭഗവാന്റെ എന്താണ് ഓരോ ധാമങ്ങളാണ്. അവിടെ എന്താ പറയാ, ആ ആധ്യാത്മിക ലോകത്തുള്ള ഓരോ ധാമങ്ങളാണ്. പക്ഷെ ഭഗവാൻ എപ്പോഴും ഭൂമിയിലേക്ക്, അതായത് നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് അവതാരങ്ങൾ എടുത്തു വരും. അവതരിക്കുമ്പോൾ ഭഗവാൻ എന്താണ്, ഭഗവാന്റെ ലീല കാണിക്കാൻ വരുമ്പോൾ ഭഗവാൻ ഈ ധാമങ്ങളിൽ കൂടെ കൊണ്ടുവരും. അതുകൊണ്ടാണ് ഭൂമിയിൽ നമ്മൾ ജഗന്നാഥ് പുരി ആയിക്കോട്ടെ, ദ്വാരക ആയിക്കോട്ടെ, മഥുര, ഇതൊക്കെ നമ്മൾ എന്താ പറയാ, ധാമം എന്ന് പറയും. ഭൂമിയിലായാലും നമ്മൾ അതിനെ ധാമം എന്നാണ് നമ്മൾ പറയുന്നത്.
പിന്നെ ഭഗവാൻ നമ്മൾ പറഞ്ഞു ഇപ്പൊ 3 സ്ഥലം കാണിച്ചു തന്നു. അതായത് ഗോലോക വൃന്ദാവന, പിന്നെ അതിന്റെ താഴെ നമ്മൾ കാണിച്ചു തന്നു വൈകുണ്ഠ ലോകങ്ങള്, പിന്നെ ഇത് ഭൗതിക പ്രപഞ്ചം. അപ്പൊ മൊത്തത്തില് 4-ലെ 3 ഭാഗമാണ് ഈ എന്താ പറയാ ആധ്യാത്മിക ലോകങ്ങൾ. അതായത് ഗോലോക വൃന്ദാവനവും പിന്നെ വൈകുണ്ഠ ലോകങ്ങളും ചേർന്ന് 4-ലെ 3 ഭാഗമാണ്. 3/4 ഭാഗം ആധ്യാത്മിക ലോകവും പിന്നെ ഈ കാണുന്ന ഭൗതിക പ്രപഞ്ചം എത്രയാണ്? 1/4 ഭാഗം. അതായത് 4-ലെ 1 ഭാഗം മാത്രമാണ് ഈ ഭൗതിക പ്രപഞ്ചം. അപ്പൊ ഈ വൈകുണ്ഠ ലോകങ്ങൾ എന്താണ്? ഈ വൈകുണ്ഠ ലോകങ്ങൾ എന്ന് പറഞ്ഞാൽ വൈകുണ്ഠ എന്ന് പറഞ്ഞാൽ എന്താണ്? കുണ്ഠിതം ഇല്ലാത്തത്, അതായത് ഉത്കണ്ഠ ഇല്ലാത്തതാണ് വൈകുണ്ഠം. അപ്പൊ ഈ വൈകുണ്ഠ ലോകങ്ങൾ ഇപ്പൊ നമ്മൾ എന്താ പറഞ്ഞു? കുറച്ചു മുന്നേ പറഞ്ഞു ഭഗവാന്റെ വിശ്വരൂപം ശാശ്വതമല്ല, പക്ഷെ ഭഗവാന്റെ ഓരോ അവതാരങ്ങൾക്കും ഓരോ ലോകങ്ങൾ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ആ ലോകങ്ങളാണ് ഈ കാണുന്ന വൈകുണ്ഠങ്ങൾ. അതായത് ഭഗവാന്റെ കാണാൻ നമുക്കിവിടെ ഭഗവാന്റെ ആ ഓരോ അവതാരങ്ങൾ, അതായത് നരസിംഹ അവതാരമായിക്കോട്ടെ, വാമന നരസിംഹ, പിന്നെന്താ പറയാ കൂർമ, മത്സ്യ, വരാഹ, ഇങ്ങനെയുള്ള ഓരോ അവതാരങ്ങളും ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ വിഷ്ണു രൂപങ്ങളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് എല്ലാം വിഷ്ണു രൂപങ്ങളാണ്. അപ്പൊ ഇത് കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇവിടെ എന്താണ് എല്ലാ വിഷ്ണു രൂപങ്ങൾക്കും ഓരോ പേരുണ്ട്. എല്ലാവർക്കും ഓരോ വ്യത്യസ്തമായ പേരും ഓരോ വ്യത്യസ്തമായ ലോകങ്ങളാണ് ഓരോരുത്തർക്കും ഉള്ളത്, വൈകുണ്ഠ ലോകങ്ങൾ. അതെന്തുകൊണ്ടാന്ന് വെച്ചാല് വിഷ്ണു രൂപങ്ങളിൽ ഇപ്പൊ നമുക്കറിയാം അവരെന്താണ് പിടിക്കുന്നത്? ചതുർഭുജാധാരികളാണ്. അപ്പൊ അവരുടെ ഓരോ കൈകളിൽ എന്താണ്? ശംഖ്, ചക്ര, ഗദ, പദ്മ ഉണ്ട്. അപ്പൊ 4 കാര്യങ്ങളുണ്ട്. പക്ഷെ ഈ 4 സംഭവങ്ങൾ, അതായത് സാമഗ്രികൾ, ഭഗവാന്റെ ശംഖ്, ചക്ര, ഗദ, പദ്മ, ഇത് അവരെങ്ങനെയാണോ എന്താ പറയാ മാറ്റുന്നത്, അത് പൊസിഷൻ അനുസരിച്ച്, അത് സ്ഥാനം അനുസരിച്ച് മാറും. ആ സ്ഥാനം മാറുന്നതനുസരിച്ച് അവരുടെ പേരും മാറും, അവരുടെ വേറെ വ്യത്യസ്തമായ ലോകങ്ങളുണ്ട്. അതായത് ഇപ്പൊ ഇടത് കൈയിലാണ് ശംഖെങ്കിൽ ഈ വേറൊരു വിഷ്ണുവിന് വലത് കൈയിലായിരിക്കും. ആ സ്ഥാനം മാറുമ്പോൾ ശംഖിന്റെ, അപ്പൊ അവരുടെ പേര് മാറി, അവരുടെ ലോകം മാറി. അതേപോലെ ഗദ മാറുമ്പോഴും അത് ശംഖ്, ചക്ര, ഗദ, പദ്മ, അത് താമരപ്പൂ മാറുമ്പോൾ, അങ്ങനെ ഓരോ ലോകങ്ങളും ഓരോ വിഷ്ണുവിനുണ്ട്. ഇതൊക്കെ ശാശ്വതമായ ലോകങ്ങളാണ് വൈകുണ്ഠധാമം എന്ന് പറയുന്നത്, വൈകുണ്ഠ ലോക. അതുകൊണ്ടാണ് നമ്മൾ ഇത് വൃന്ദാവനധാമം എന്ന് പറയും, ഇത് വൈകുണ്ഠ ഹരിധാമം എന്ന് പറയും. പിന്നെ ഭൗതിക ലോകങ്ങൾ നമുക്ക് വരുമ്പോൾ, ഈ ഭൗതിക ലോകങ്ങൾക്ക് വരുമ്പോൾ നമ്മൾ ഇത് ദേവീധാമം എന്ന് പറയും. നമ്മൾ പറയാറുണ്ടല്ലോ, നമ്മൾക്ക് ഇവിടെ എന്താ പറയാ ദേവി, അതായത് ദുർഗാദേവിയാണ് ഇവിടുത്തെ എന്താ പറയാ സൂപ്പർവിഷൻ. അതായത് നമുക്ക് എന്താണ് നമ്മളെ നിരീക്ഷിക്കുന്നത്, നമ്മളെ ആ മേൽനോട്ടക്കാരി ആരാണ്? മായാദേവി, അതായത് ഭഗവാന്റെ മായാശക്തിയാണ്. ആ മായാശക്തിയെ നമ്മൾ എന്ത് പറയും? ദേവി ദുർഗാദേവി എന്നും പറയും. അപ്പൊ ഈ കംപ്ലീറ്റ് കാണുന്ന നമ്മളുടെ ഈ എന്താ പറയാ ആ ഭൗതിക ലോകം മുഴുവനും മായാദേവിയുടെ കൺട്രോളിലാണ്. അപ്പൊ മായാദേവിയാണ് നമ്മളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ ഭക്തി ചെയ്യുമ്പോൾ, അപ്പൊ നമ്മുടെ ഇവിടെ ഭൂമിയിൽ ഇരുന്ന് ഭക്തി ചെയ്യുമ്പോൾ മായാദേവി നമ്മളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. അതാണ് നമുക്ക് ഓരോ ബുദ്ധിമുട്ടുകളും ഭക്തിയിൽ നേരിടേണ്ടി വരിക. ഒരുപാട് പരീക്ഷണങ്ങൾ വരും. പക്ഷെ ഈ പരീക്ഷണങ്ങളൊക്കെ നമ്മൾ തരണം ചെയ്താൽ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താം. അത് വൈകുണ്ഠങ്ങളല്ല, അതിന്റെ മുകളിലാണ് ഭഗവാന്റെ ഗോലോക വൃന്ദാവന ധാമം. ഒരു ശുദ്ധ ഭക്തൻ ആഗ്രഹിക്കുന്നത് എപ്പോഴും ഗോലോകധാമത്തിലേക്ക് എത്തണം എന്നാണ് ആഗ്രഹിക്കുക. അത് അവിടെയാണ് ഭഗവാന്റെ ധാമം. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞത് ഈ കൃഷ്ണൻ എന്താ പറയാ ഈ വിഷ്ണു, നമ്മൾ പറഞ്ഞു ഭഗവാന്റെ 3 രൂപവിസ്തരണങ്ങളുണ്ട് അല്ലെ, ഭഗവാന്റെ വിഷ്ണു രൂപവിസ്തരണങ്ങൾ. അതിലൊന്നാണ് കാരണോദകശായി വിഷ്ണു. ഇവിടെ കാണാം നിങ്ങൾക്ക് പേര്, ഇതാണ് കാരണോദകശായി വിഷ്ണു. ഈ വിഷ്ണു ഇങ്ങനെ കിടക്കാണ്. ഇവിടെ ലക്ഷ്മി ഇല്ല, ഇവരുടെ അടുത്ത് എന്താ പറയാ ഒരു അനന്തശേഷനോ ലക്ഷ്മിയോ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഒറ്റയ്ക്ക് ഇങ്ങനെ ആ കാരണം എന്ന ആ സമുദ്രത്തില് നമ്മൾ പറഞ്ഞു ഉദക എന്ന് പറഞ്ഞ സമുദ്രം. അപ്പൊ കാരണ സമുദ്രത്തില് ശയിക്കുകയാണ് ഈ കാരണോദകശായി വിഷ്ണു. അപ്പൊ ഈ വിഷ്ണുവിന്റെ ജോലി നമ്മൾ പറഞ്ഞു എന്താണ്? അനേകായിരം ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുക. നമ്മൾ കാണാം ഇപ്പൊ ഈ യെല്ലോ കളറിൽ ഈ അതായത് ഗോൾഡൻ നിറത്തിലുള്ള ഇതൊക്കെ എന്താണ്? ആ മുട്ടകളുടെ ഷേപ്പിലുള്ളത് ഇതൊക്കെയാണ് ബ്രഹ്മാണ്ടങ്ങൾ. പല ബ്രഹ്മാണ്ടങ്ങൾ, അനേകായിരം ബ്രഹ്മാണ്ടങ്ങളെ ഭഗവാൻ അത് ക്രിയേറ്റ് ചെയ്യാണ്. ആര്? ഫസ്റ്റ് വിഷ്ണു, അതായത് കാരണോദകശായി വിഷ്ണു അത് സൃഷ്ടിക്കുകയാണ്. പിന്നീട് എന്താണ്? രണ്ടാമത്തെ വിഷ്ണുവാണ് ഇതിനെ അതിന്റെ ഉള്ളിലേക്ക്, ഓരോന്നിന്റെ ഉള്ളിലേക്ക്. ഇപ്പൊ നമുക്ക് ഈ പറഞ്ഞു നമ്മളിത് ഈ മുട്ടകളുടെ ഷേപ്പിൽ കാണുന്നത് ഓരോ ബ്രഹ്മാണ്ടമാണെങ്കിൽ ആ ഒരു ബ്രഹ്മാണ്ടം തുറന്നു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് അറിയണ്ടേ? അതാണ് ഈ കാണുന്ന ഈ ബ്ലാക്ക് നിറത്തിൽ ഈ കാണുന്നതൊക്കെ അത് കാണിച്ചു തരാണ്. ഓരോ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിൽ എന്താണ് 14 ലോകങ്ങൾ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് ഇവിടെ നോക്കാം. അപ്പൊ ഇത് കണ്ടില്ലേ, ഏറ്റവും മുകളിൽ ആരാണ്? ബ്രഹ്മാവിരിക്കുകയാണ്. അതാണ് ബ്രഹ്മലോകം എന്ന് അല്ലെങ്കിൽ സത്യലോകം എന്ന് പറയും. അപ്പൊ ഇത് എങ്ങനെയാ ഉണ്ടാവുക? ഇതാണ് രണ്ടാമത്തെ വിഷ്ണു. നമ്മൾ പറഞ്ഞു ഗർഭോദകശായി വിഷ്ണു. കണ്ടോ പേരുണ്ട് ഇവിടെ, ഗർഭോദകശായി വിഷ്ണു. അപ്പൊ ഈ വിഷ്ണുവിന്റെ അടുത്ത് ലക്ഷ്മി ദേവിയുടെ സേവനത്തില് പിന്നെ അനന്തശേഷനുണ്ട്. അപ്പൊ ഈ ഗർഭോദകശായി വിഷ്ണു രണ്ടാമത്തെ വിഷ്ണുവാണ്. അപ്പൊ ആദ്യത്തെ വിഷ്ണു സൃഷ്ടിച്ച ഓരോ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളില് ഈ വിഷ്ണു കയറാണ്. അത് രണ്ടാമത്തെ വിഷ്ണു കയറി അവിടെ ഗർഭ ഉദക എന്നുള്ള ആ എന്താ പറയാ സമുദ്രത്തില് ശയിക്കുന്ന
വിഷ്ണുവാണിത്. അനന്തശേഷന്റെ മുകളിൽ ശയിക്കുന്ന വിഷ്ണുവാണിത്. അപ്പൊ ഈ വിഷ്ണുവിന്റെ പൊക്കിൽ കൂടി അല്ലെങ്കിൽ നാഭിയിൽ നിന്ന്, അപ്പൊ ഈ നാഭിയിൽ നിന്ന് 14 ലോകങ്ങളും വരുന്നുണ്ട്. ഇതെന്താ പറയുക, താമരത്തണ്ടാണ്. ഈ താമരത്തണ്ട് ഇങ്ങനെ പോയി ഇവിടെ അവസാനം ഒരു പൂ ഉണ്ട്, എന്താ പറയുക, താമരപ്പൂ. അപ്പൊ ഈ താമരത്തണ്ടിലൂടെ 14 ലോകങ്ങളും കഴിഞ്ഞ് മുകളിലുള്ള ലോകമാണ് സത്യലോക അല്ലെങ്കിൽ ബ്രഹ്മലോക എന്ന് പറയും. അപ്പൊ ഈ താമരത്തണ്ടിലാണ് 14 ലോകങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും മുകളിലെ താമരപ്പൂവിന്റെ മുകളിൽ ഇരിക്കുന്ന ആരാണ്? ലോർഡ് ബ്രഹ്മ, അതായത് ബ്രഹ്മമാണ്. അപ്പൊ ഇവിടെ ഓരോ ലോകങ്ങളുണ്ട്, 14 ലോകങ്ങളുണ്ട്. അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞു? 14 ലോകത്തിൽ ഏതാണ് നമ്മൾ ഇരിക്കുന്നത്? സത്യലോക. സോറി, നമ്മളല്ല, ബ്രഹ്മാവ് ഇരിക്കുന്നത് സത്യലോക, അതായത് ബ്രഹ്മലോക എന്നും പറയും, സത്യലോക എന്നും പറയും. 14 ലോകങ്ങളിൽ ആദ്യത്തെ ലോകം സത്യലോക, പിന്നെ തപോലോക, പിന്നെ ജനലോക, മഹർലോക, ഭൂർലോക, ഭുവർലോക, പിന്നെ ഭൂമി. അവിടെയാണ്. അപ്പൊ 7ാമത്തെ പ്ലേസിലാണ് നമ്മുടെ ഈ ഭൂമി വരുന്നത്. അപ്പൊ ഓരോ ലോകത്തും ആരൊക്കെയാണ്? ആദ്യത്തെ ലോകത്തിൽ ബ്രഹ്മാവുണ്ട്, ജനലോകത്തില് പിന്നെ എന്താ പറയാ തപോലോകത്ത് ആരാണ്? ബ്രഹ്മാവിന്റെ മക്കളായ 4 കുമാരന്മാരുണ്ട്. പിന്നെ ജനലോകത്തില് എന്താ പറയാ പ്രജാപതികൾ, അതും ബ്രഹ്മാവിന്റെ മക്കൾ തന്നെയാണ്, പ്രജാപതികളുണ്ട്. അങ്ങനെ മഹർലോകത്തിലും ഉണ്ട്. പിന്നെ എന്താണ്? ഭൃഗു മഹർഷിയുണ്ട്. പിന്നെ സ്വർലോക, അവിടെയാണ് എന്താ പറയാ നമ്മൾ ദേവന്മാരുടെ ലോകമാണ്. പിന്നെ ഈ ഭുവർ ലോകം എന്ന് പറഞ്ഞാല് നമ്മുടെ പ്രേതാത്മാക്കൾ എന്ന് പറയും. അതായത് ഭൂമിയിൽ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും, എന്നിട്ട് അവര് ഉപരിലോകങ്ങളിലേക്ക് പോയിട്ടുണ്ടാവും. അവിടുത്തെ എല്ലാം അനുഭവിച്ചു കഴിഞ്ഞാൽ അവർ അവിടെ വെയിറ്റിംഗ് ലിസ്റ്റ്, അതായത് അവർക്ക് മോക്ഷം കിട്ടിയിട്ടില്ല, എന്നാൽ അതിന് മാത്രം പുണ്യങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല, മോക്ഷത്തിനുള്ള കർമ്മങ്ങളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. എന്നാൽ ഭൂമിയിൽ വന്ന് കർമ്മം ചെയ്യാനും അവർക്ക് ആ യോഗ്യത ഉണ്ടായിരിക്കുന്നുണ്ടാവില്ല. അപ്പൊ അവർ അവരുടെ വെയിറ്റിംഗ് ലിസ്റ്റിൽ അവരിങ്ങനെ ഈ ഭുവർ ലോകത്തില് പ്രേതാത്മക്കളായിട്ട് അവരിങ്ങനെ നിൽക്കും. അപ്പൊ എപ്പോഴാണോ അവരുടെ സമയം വരുന്നത്, ഭഗവാൻ അവർക്ക് ഒരു സൂക്ഷ്മ ശരീരത്തിലായിരിക്കും, അതായത് ആത്മാവിന്റെ കൂടെ മിഥ്യാഹങ്കാരം, പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു, മനസ്സും ബുദ്ധി, ആ ശരീരം വെച്ചുകൊണ്ട് അവരവിടെ ആ പ്രേതാത്മകളായിട്ട് അവിടെ ഇരിക്കും. പക്ഷെ അവർക്ക് എപ്പോഴാണോ സമയം വരുന്നത്, അപ്പൊ ഭഗവാൻ അവർക്ക് ഒരു ശരീരം കൊടുത്ത് ഈ ഭൂമിയിലേക്ക് അയക്കും. അത് മനുഷ്യനാവണമെന്നില്ല, അത് എന്താണോ അവരുടെ കർമ്മം അനുസരിച്ച് അവർ ഭൂമിയിൽ വരും, വീണ്ടും അവർ ഒരു ശരീരം സ്വീകരിക്കും. അങ്ങനെയാണ്. അപ്പൊ അവർ വെയിറ്റിംഗ് ലിസ്റ്റ് അവിടെ ഉണ്ടാവും. അതിന്റെ താഴെയുള്ളതാണ് ഭൂമി. ഈ ഭൂമി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആരാണ്? നമ്മൾ മനുഷ്യന്മാരും മൃഗാദികളൊക്കെ ഉള്ളതാണ് ഈ ഭൂമി. അപ്പൊ ഈ ഭൂമിയിലാണ് എന്താ പറയാ നമ്മളൊക്കെ ഉള്ളത്. അപ്പൊ നമ്മുടെ 7ാമത്തെ ലോകമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നത്, നമ്മൾ നല്ല കർമ്മം ചെയ്ത ഈ ഉപരി ലോകങ്ങൾക്ക് പോവും, നമ്മൾ ചീത്ത കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഈ താഴെയുള്ള അധമ ലോകങ്ങൾ, താഴെ 7 അധമ ലോകങ്ങളുണ്ട്. ഇതാണ് താഴെയുള്ള അധമ ലോകങ്ങൾ. കാണുന്നില്ല, ക്ലാരിറ്റി കുറച്ച് കുറവാണ്. ഇത് അതല, വിതല, സുതല, തലാതല, മഹാതല, രസാതല, പാതാല എന്ന് പറയും. അപ്പൊ ഇങ്ങനെയുള്ള ലോകങ്ങളാണ് ഈ താഴെയുള്ള അധമ ലോകങ്ങൾ. ഇത് ഭൂമിക്ക് താഴെയുള്ള 7 ലോകങ്ങളാണ്. അപ്പൊ ഭൂമിക്ക് മുകളിലും ഉപരിലോകങ്ങളുണ്ട്, ഭൂമിക്ക് താഴെ 7 എന്താ പറയാ അധമ ലോകങ്ങളുണ്ട്. അപ്പൊ ഈ അധമ ലോകങ്ങളിൽ ആരൊക്കെയാണ് വസിക്കുന്നത്? അത് അസുരന്മാരുണ്ടാവും അവിടെ. ബലി മഹാരാജാവ് സുതല ലോകത്തിലുണ്ട്. പിന്നെ അസുരന്മാരും നാഗന്മാരുണ്ട് അവിടെ. പിന്നെ ദൈത്യന്മാരുണ്ട് അവിടെ. പിന്നെ എന്താന്ന് പറയാ അവിടെ വാസുക്കി എന്നുള്ള ആ പാതാള ലോകത്തില് വാസുക്കി എന്നുണ്ട്. പിന്നെ ഈ പാതാളവും എല്ലാം കഴിഞ്ഞ് ഈ 7 ലോകങ്ങളും അധമ ലോകങ്ങൾ കഴിഞ്ഞിട്ട് ഇവിടെയാണ് വരുന്നത്, ഏതാണ്ട് ഇവിടെ നരക ലോകങ്ങൾ വരും. ആ നരക ലോകങ്ങൾ ഇവിടെ വരും. എന്നിട്ടാണ് ഇവിടെ അതിന്റെ അടുത്ത് പിതൃലോകമുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ, പിതൃക്കളിൽ ഭഗവാൻ ആരാകുന്നു? അരിയമനാകുന്നു അല്ലെ. അപ്പൊ പിതൃക്കളുടെ ലോകത്തിലെ രാജാവാരാണ്? അരിയമ. അപ്പൊ ആ ലോകമുണ്ട്, പിതൃക്കളുടെ ലോകം. ഈ അധമ ലോകങ്ങളുടെയും താഴെയാണ് ഇവിടെ വരുന്നത്. അപ്പൊ നരക ലോകങ്ങൾ ഇതിവിടെ കാണാം, അദ്ദേഹം എഴുതിയിട്ടുണ്ട്. നരക ലോകങ്ങൾ എങ്ങനെയാണ്? നരക ലോകങ്ങൾ എന്ന് പറഞ്ഞാൽ 28 നരകങ്ങളുണ്ട്. അതായത് 28 നരക ലോകങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചിട്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മഫലം അനുസരിച്ച് ഓരോ നരകത്തിൽ ചെന്ന് നമ്മൾ വീഴുകയാണ്. പിന്നെ ഇവിടെ ഇത് 2ാമത്തെ വിഷ്ണു നമ്മൾ പറഞ്ഞു. ഇത് ബ്രഹ്മലോകം. ഇങ്ങനെ 14 ലോകങ്ങൾ കഴിഞ്ഞാൽ ഇവിടെ ഈ സൈഡിൽ കാണുന്നതാണ് ക്ഷീരോദകസായി വിഷ്ണു. ഇതാണ് കാണുന്നില്ല അല്ലെ ശരിക്കും. ഇതാണ് ക്ഷീരോദകസായി വിഷ്ണു. ഈ വിഷ്ണു ആണ് എന്താ പറയാ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ട് വസിക്കുന്നത്. എല്ലാവരുടെയും ഹൃദയത്തിൽ എന്താ പറയാ പക്ഷിമൃഗാദികളുടെയും എല്ലാവരുടെയും ഹൃദയത്തിൽ 84 ജീവജാലങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പൊ എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ട് വസിക്കുന്നത് ഈ വിഷ്ണുവാണ്. പിന്നെ നമ്മൾ പറഞ്ഞു 7 ആവരണങ്ങളുണ്ട്. നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചം കണ്ടില്ലേ, ഈ ഭൗതിക പ്രപഞ്ചത്തിന് 7 ആവരണങ്ങളുണ്ട്. ഇത് ഇവിടെ കാണാം, ഓരോ ആവരണങ്ങളും ഇവിടെ കാണാം. എന്താണ് 7 ആവരണങ്ങൾ? ഭൂമി, earth, water, ether, air, fire, air, ether, false ego, മഹത്തത്വ. അപ്പൊ ഈ 7 ആവരണങ്ങളുണ്ട് ഭൗതിക പ്രപഞ്ചത്തിന്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഈ വിത്ത് കിട്ടുമ്പോൾ നമ്മൾ എവിടെയാണ് ഭക്തി ചെയ്യുന്നത്? ഈ ഭൂമിയിലാണ്. അപ്പൊ ഈ ഭൂമിയിൽ നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ അത് പറഞ്ഞില്ലേ നമ്മൾ ഈ 7 ആവരണങ്ങളെ, അതായത് ഭൗതിക പ്രപഞ്ചത്തിന്റെ തോട് തുളച്ചാണ്
അത് പോകുന്നത് മുകളിലേക്ക് എവിടെ പോകും? വൈകുണ്ഠങ്ങളിലേക്ക് എത്തും, അവിടുന്ന് ഗോലോക ധാമത്തിലേക്ക് എത്തും. അപ്പോ ഈ 7 എന്താ പറയാ ഭൗതിക ആവരണങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്താണ് ഭഗവാന്റെ വെളിച്ചം നമുക്ക് കിട്ടുകയില്ല, ഭഗവാന്റെ വെളിച്ചം കിട്ടില്ല. അതുകൊണ്ടാണ് നമുക്കിവിടെ സൂര്യന്റെയും ചന്ദ്രന്റെയും ഒക്കെ ആവശ്യം വരുന്നത്. അപ്പൊ നമുക്കിവിടെ വെളിച്ചമില്ല. അപ്പൊ കാരണം ഈ 7 ആവരണങ്ങളുണ്ട്, അതുകൊണ്ട് നമുക്ക് വെളിച്ചം എങ്ങനെയാണ് കിട്ടുന്നത്? സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്. പക്ഷേ വൈകുണ്ഠധാമങ്ങളിൽ അങ്ങനെയല്ല, ഭഗവാന്റെ വെളിച്ചം തന്നെ വൈകുണ്ഠധാമങ്ങളിൽ ഇവിടേക്ക് സ്വയം പ്രകാശിതമാകുന്ന ധാമങ്ങളാണ് ഇതൊക്കെ. ഇവിടേക്കൊന്നും സൂര്യന്റെ ചന്ദ്രന്റെയോ ആവശ്യമില്ല, ഇവിടെയൊക്കെ സ്വയം പ്രകാശമാണ്, ഭഗവാന്റെ ആ വെളിച്ചം മാത്രം മതി ഇവിടെ. പക്ഷെ നമുക്കത് ആവശ്യമുണ്ട്. അപ്പൊ ഇവിടെ കാണാം, നമ്മളിവിടെ ഭക്തി ചെയ്യുന്നത് 7ാമത്തെ ലോകമായ ഭൂമിയിൽ. അപ്പൊ നമ്മളിവിടെ അതുകൊണ്ടാണ് പറഞ്ഞ ഭക്തി ലതാ ബീജം. അത് കിട്ടുമ്പോ എന്താണ്, നമ്മളിവിടെ അതിനെ ജലസേചനം നടത്തുമ്പോൾ, അതായത് നമ്മൾ വെള്ളം ഒഴിച്ച് വെള്ളം എന്താണ് ഹരിനാമജപം ചെയ്യുമ്പോൾ എന്താ പറയാ ആ ബീജം അത് മുളച്ച് അത് ചെടിയായി വളർന്ന് അതെങ്ങനെ പോവും? അത് മുകളിലേക്ക് വൈകുണ്ഠ ലോകങ്ങളിലേക്ക് പോവും. ഈ 7 ആവരണങ്ങൾ, അതായത് ഈ ഭൗതിക പ്രപഞ്ചമാകുന്ന ആ തോട് തുളച്ച് അത് പോകും വൈകുണ്ഠ ലോകങ്ങളിൽ. അവിടുന്നും പോവും അത് പരവ്യോമം എന്ന് പറയും, അതായത് സ്പിരിച്വൽ സ്കൈ, അതായത് ആധ്യാത്മിക ലോകം. അവിടെ എത്തി ആ വൈകുണ്ഠ ലോകങ്ങളും ക്രോസ് ചെയ്തിട്ട് അവിടെ എത്തും, അത് അവസാനം ഗോലോകത്തിലേക്ക് എത്തും. അപ്പൊ നമുക്കിവിടെ ശ്രദ്ധിച്ചാൽ കാണാം, ഭൂലോകത്ത് നിന്ന് നമ്മളിപ്പോ ഹരിനാമ ജപം, അതായത് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം പാടുമ്പോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതേ കാണാം, ഈ ഹരേ കൃഷ്ണ മന്ത്രമാണ് ഈ കാണുന്നത്. ഇതിങ്ങനെ പോകുന്നു, അതിങ്ങനെ പോയി നമുക്കിവിടെ കാണാം. അത് വൈകുണ്ഠ ലോകങ്ങളും ക്രോസ് ചെയ്യുന്നു, ഇവിടുന്നും പോയി അത് ഇവിടെ കാണാം. നമുക്കത് എവിടെയാണ് എത്തുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അടുത്തേക്ക് ആ ഹരിനാമജപം ഇങ്ങനെ എത്തുകയാണ്. അപ്പൊ ഗോലോക വൃന്ദാവനത്തിലേക്ക് ആ ഹരിനാമജപം ഇവിടെ എത്തുകയാണ്. അതുകൊണ്ട് പറയുന്നത് നാമം വേറെയല്ല, ഭഗവാൻ വേറെയല്ല. നമ്മൾ ഭഗവാനെ വിളിക്കുമ്പോൾ അത് ആ നാമം അവിടേക്ക് എത്താണ്, ഭഗവാന്റെ അടുത്തേക്ക് എത്താണ്. അതുകൊണ്ടാ പറയുന്നത് അങ്ങനെ. പിന്നെ നമ്മളിവിടെ കാണാം ശംഭു, അല്ലെ? ഇവിടെ ആരാ കാണുന്നത്? ഇവിടെ ശംഭു കാണുന്നുണ്ട്, മായ, രമാദേവി ഇങ്ങനെയൊക്കെ കാണുന്നുണ്ട്. ഇത് സദാശിവലോകം. അപ്പൊ ഭഗവാന്റെ വിസ്തരണമാണ് സദാശിവൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ സദാശിവൻ ഭഗവാന്റെ വിസ്തരണമാണ്, ശ്രീകൃഷ്ണ ഭഗവാന്റെ. ആ സദാശിവന്റെ ഒരു അംശമായിട്ടാണ് ഇവിടെ ശംഭു, അതായത് ശിവനെ കാണാം നമുക്ക്. ഇതാണ് ശംഭു എന്ന് പറഞ്ഞ ശിവൻ. പിന്നീട് എന്താണ്? രമാദേവി, സദാശിവന്റെ ഭാര്യയാണ് രമാദേവി. പക്ഷെ ആ രമാദേവി വീണ്ടും മായയായിട്ട് മായയായിട്ട് രൂപമെടുക്കുകയാണ്. അതാണ് ദുർഗാദേവി. മായയെ നമ്മൾ എന്ത് പറയും? ദുർഗാദേവി. അതുകൊണ്ട് നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചം നിരീക്ഷിക്കുന്നത് ദുർഗാദേവിയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും നമുക്കൊരു അച്ഛനമ്മ എന്ന പോലെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ. അപ്പൊ ശംഭു ഉണ്ട്, അതായത് ശിവനുണ്ട്, ഇവിടെ ദുർഗാദേവിയുണ്ട്. അപ്പൊ അതാണ് മായാദേവി, നമ്മളെ കൺട്രോൾ ചെയ്യുന്നത് ഇവരാണ്. അങ്ങനെയാണ്. അപ്പൊ ഇത് എല്ലാം മനസ്സിലായില്ലേ? ഇപ്പൊ ഇതൊക്കെയാണ്. അപ്പൊ ഇവർ രണ്ടുപേരാണ് നമ്മളെ നിരീക്ഷിക്കുക ഇവിടെ. അപ്പൊ പക്ഷെ എന്താ പറയാ, ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന ആരാണ്? ഈ ദുർഗാദേവി. അതുകൊണ്ടാണ് നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ നമ്മളെ നമ്മളെ ഒറ്റയടിക്ക് അങ്ങോട്ടും മുകളിലേക്ക് കടത്തി വിടില്ല. നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും ഉറച്ച മനസ്സോടെയാണോ, ആ ഭക്തിയിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ, ആ വിശ്വാസം നമുക്ക് പരിപൂർണമായിട്ടുണ്ടോ എന്നൊക്കെ പരീക്ഷിക്കുന്നത് ഈ ദുർഗാദേവിയാണ്. അങ്ങനെ നമ്മളെ അരിച്ചരിച്ചെടുക്കും, നമ്മളെ ആ ഫിൽട്ടർ ചെയ്തിട്ടെടുക്കും. അത്രയും നമ്മൾ പരിശുദ്ധരായി തീരുമ്പോൾ മാത്രമാണ് നമ്മളെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് നമ്മളെ അത് മുകളിലേക്ക് കടത്തുള്ളൂ. ആ മുകളിലേക്ക് അപ്പൊ നമുക്ക് ഈ ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്താം. ഇതൊക്കെ വൈകുണ്ഠധാമമാണ്. ഇതിന്റെ മുകളിലാണ് ഗോലോക വൃന്ദാവനം എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ഈ ബ്രഹ്മാവ് എന്ന് നമ്മൾ പറഞ്ഞു, ഇവിടെ ഈ 7ാം ഏറ്റവും ഉന്നതമായ സ്ഥലമാണ് ബ്രഹ്മാവിന്റെ ഭൗതിക പ്രപഞ്ചത്തില്. എന്താണ്? 14 ലോകങ്ങളിൽ വെച്ച് ഏറ്റവും ഉന്നത ലോകം ഏതാണ്? സത്യലോകം, അതായത് ബ്രഹ്മാവിന്റെ ലോകം. പക്ഷെ കൃഷ്ണൻ പറയുന്നു 8ാമത്തേത്, ആ ബ്രഹ്മ ഭുവനാലോക പുനരാവർത്തിനോ അർജുന. അതായത് ഈ ബ്രഹ്മലോകത്തിൽ നിന്ന് എല്ലാം കാണുന്ന അധമ ലോകങ്ങൾ വരെ എല്ലാവർക്കും ജന്മ മൃത്യു ജരാവ്യാധി, ജനന മരണങ്ങളുണ്ട്. അവിടെ എല്ലാ 4 തരം ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ഒക്കെ അവിടെ ഉണ്ട്. അതുകൊണ്ട് അവരൊക്കെ എന്താണ്? വീണ്ടും ഭൂമിയിൽ തന്നെ വന്ന് ജനിക്കും. വീണ്ടും നമുക്ക് ഈ ഭൂമി മാത്രമേ ഉള്ളൂ കർമ്മഭൂമി. ഇവിടെ മാത്രം ചെയ്ത് നമുക്ക് മനുഷ്യജന്മം കിട്ടുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മുടെ ജന്മം സഫലമാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ മാത്രമാണ് നമുക്ക് ഹരിനാമം ചെയ്തുകൊണ്ട് നമുക്ക് ലോകത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളിപ്പോ സ്വർഗത്തിലേക്ക് പുണ്യകർമ്മം ഹലോ ആരാണ്? ഹരേ കൃഷ്ണ, മ്യൂട്ട് ചെയ്യൂ. അപ്പൊ നമ്മളിപ്പോ എന്ത് ചെയ്താലും, നമ്മൾ ഇപ്പൊ ഈ പുണ്യകർമ്മങ്ങൾ എത്ര ചെയ്താലും നമ്മൾ ഈ ഉപരിലോകങ്ങളിലേക്ക് എത്തും. ഈ ഉപരിലോകങ്ങളിലേക്ക് എത്തിയിട്ട് നമ്മൾ എന്താണ്? ആ പുണ്യം ക്ഷീണിക്കുമ്പോൾ, അതായത് ക്ഷീണേ പുണ്യം മർത്യലോകം വിശന്തി, നമ്മുടെ പുണ്യങ്ങളൊക്കെ ക്ഷീണിക്കുമ്പോൾ, അത് കഴിയുമ്പോൾ നമ്മൾ എന്താണ്? വീണ്ടും വന്ന് ഈ ഭൂമിയിൽ തന്നെ നമ്മൾ ജനിക്കുകയാണ്. അതുകൊണ്ടാ പറയുന്നത്, നമ്മൾ എത്ര ഈ ഉപരിലോകങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ചാലും അതൊന്നും ശാശ്വതമായ ലോകങ്ങളല്ല. കാരണം കൃഷ്ണൻ പറയുന്നുണ്ട്. അപ്പോ അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ പുനരാവർത്തിനോർജുന, എവിടെ പോയാലും നമ്മൾ തിരിച്ചു ഭൂമിയിലേക്ക് തന്നെ വരണം. കാരണം ഇവിടെ വന്ന് ഒരു മനുഷ്യജന്മം കിട്ടുമ്പോൾ മാത്രമാണ് നമുക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കണം, ഈ 14 ലോകങ്ങളും
എന്താ പറയാ, എല്ലാത്തിലും ദുഃഖങ്ങളുണ്ട്. അതായത് ജനന മരണങ്ങൾ എന്ന എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്. അതുകൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞ ഭൗതിക പ്രപഞ്ചം എന്താണ്? അത് ദുഃഖാലയം, അശാശ്വതം, ശാശ്വതമല്ല. അതേപോലെ ഭഗവാന്റെ സൃഷ്ടി സംഭവിക്കുമ്പോൾ എന്താണ്? ഈ ഓരോ തവണ ഭഗവാന്റെ സൃഷ്ടി സംഭവിക്കുമ്പോഴും എന്താ പറയാ, ഈ നമ്മുടെ ബ്രഹ്മാവിന്റെ ഒരു പകലാവാണ്. ഈ ബ്രഹ്മാവിന് ഒരു പകൽ എങ്ങനെയാവുന്നത്? ഓരോ സമയം സൃഷ്ടി സംഭവിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു പകലാകുന്നു. അതേപോലെ പ്രളയം സംഭവിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു രാത്രിയാകുന്നു. ഇപ്പൊ നമ്മൾ കാലത്ത് തൊട്ട് രാത്രി വരെ പല പല ആക്ടിവിറ്റീസിൽ നമ്മൾ ഓരോന്നും പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. എന്നിട്ട് രാത്രി ആകുമ്പോൾ നമ്മൾ കടന്നുറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. വീണ്ടും നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസം എണീക്കുന്നു, വീണ്ടും നമ്മുടെ പ്രവർത്തനം എവിടെ നിർത്തി വെച്ചിരുന്നോ അവിടെ നിന്ന് നമ്മൾ തുടങ്ങുന്നു. അതേപോലെ പ്രളയം, പ്രപഞ്ചം സൃഷ്ടിക്കുന്നതും ഭഗവാൻ പറഞ്ഞില്ലേ, ഞാൻ സൃഷ്ടിക്കുകയും എന്റെ ആജ്ഞ അനുസാരം ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞില്ലേ, മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സ ചരാചരഃ. അതായത് പ്രകൃതി എങ്ങനെയാണ്? എന്റെ ആജ്ഞ അനുസാരം അതിനെ സൃഷ്ടിക്കുകയും അതിനെ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പൊ സൃഷ്ടി ഉണ്ടാകുന്നു, അപ്പൊ ബ്രഹ്മാവിന്റെ പകലാകുന്നു. സൃഷ്ടി എന്താ പറയാ അവസാനിപ്പിച്ച് ഭഗവാൻ പ്രളയമാക്കുമ്പോൾ അതെല്ലാം വീണ്ടും ഭഗവാന്റെ ഈ എന്താ പറയാ വയറിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. വീണ്ടും സൃഷ്ടി സംഭവിക്കുമ്പോൾ എല്ലാം പുറത്തേക്ക് വരികയാണ് ആ ജീവജാലങ്ങൾ. അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞ ഗർഭോദക സായി വിഷ്ണു ആണ് എന്താ പറയാ ജീവജാലങ്ങളെല്ലാം സൃഷ്ടിക്കുക, വൈവിധ്യങ്ങളെയൊക്കെ സൃഷ്ടിക്കുന്ന ആരാണ്? ഈ വിഷ്ണുവാണ്. അപ്പൊ ഈ വിഷ്ണു ആണ് എന്താ പറയാ നമ്മുടെ തിരുവനന്തപുരത്തുള്ള പത്മനാഭനായിട്ടിരിക്കുന്ന വിഷ്ണു ഈ വിഷ്ണുവാണ്. ഗർഭോദകശായി വിഷ്ണു ആണ് അവിടെ തിരുവനന്തപുരത്ത് അനന്ത പത്മനാഭനായിട്ട് ഇരിക്കുന്ന വിഷ്ണു. ഇത് ഗോലോകത്തിന്റെ ഒരു ചെറിയൊരു ഇതാണ് തരാൻ പറ്റുന്നത്. കാരണം ഒരുപാട് പറയാനുണ്ട് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് അത്ര ഒരു രൂപരേഖ, അതായത് ഒരു ഐഡിയ മാത്രം അത്രയാണ്. ഗോലോക ചാട്ട് എന്താണ്? നമ്മൾ എപ്പോഴും പറയാറില്ലേ, എന്താണ് ഗോലോക വൃന്ദാവൻ, ഭഗവാന്റെ ധാമം? നമ്മൾ പറഞ്ഞില്ലേ ചിന്താമണി ധാമ, അതാണ് ഈ ധാമം. അപ്പൊ ഇവിടെ ചെന്നെത്തിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരവില്ല എന്ന് ഭഗവാൻ സ്വയം പറയുന്നുണ്ട്. അതിനുള്ള പരിശ്രമമാണ് ഓരോരുത്തരും ഭൂമിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് കലിയുഗ ധർമ്മം, അതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടി. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടോ ഇതില്? ഓക്കെ. ഹരേ കൃഷ്ണ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായി അല്ലേ? ഓക്കെ. ഇന്നത്തെ വളരെ ചെറിയൊരു അധ്യായമാണ്, അത് ഭഗവാന്റെ വിശ്വരൂപം എന്ന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.